Dear students, all are welcome to Commerce for HSS YouTube channel. Ella kuttikalkkum innathe Commerce for HSS YouTube channel class ilekku swagatham. Innu nammal charcha cheynathu ondam varsha higher secondary accountancy ude ezhaam adhyayamaya depreciation provisions and reserves. Ee chapter provision and reserve ഇനി രണ്ട് കോൺസെപ്റ്റുകളാണ് രണ്ട് ആശയങ്ങളാണ് നമ്മൾ പരിചയപ്പെടുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ചാപ്റ്റർ ഡിപ്രിസിയേഷൻ റിസേർവ്സ് ആൻഡ് പ്രൊവിഷൻസ് ആണ്. അപ്പം രണ്ടാമത്തെ ഭാഗം പ്രൊവിഷൻസ് ആൻഡ് റിസേർവ്സ്. അപ്പം എന്താണ് പ്രൊവിഷൻസ് ആൻഡ് റിസേർവ്സ്? അപ്പം നോക്കാം. ഇപ്പോൾ പ്രൊവിഷൻ, ഇപ്പം നമ്മൾ നേരത്തെ രണ്ടാമത്തെ അധ്യായത്തിൽ ഒരു കൺസർവേറ്റിസം പ്രിൻസിപ്പിൾ ഉണ്ട് അല്ലെ. കൺസർവേറ്റിസം പ്രിൻസിപ്പിൾ എന്താ പറയുന്നത്? വൈൽ പ്രിപ്പയറിംഗ് ദ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ് business has to provide necessary provisions for the unexpected losses. അപ്പോൾ നമ്മൾ ബിസിനസ്സിനകത്ത് എന്തൊക്കെ നഷ്ടം വരാൻ സാധ്യതയുണ്ടോ അതൊക്കെ പരിഗണിക്കണം. വി ഹാവ് ടു കൺസിഡർ ഓൾ പോസിബിൾ ലോസസ് വൈൽ പ്രിപ്പയറിംഗ് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സ്. അപ്പോൾ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് തയ്യാറാക്കുമ്പം ബിസിനസ്സിനകത്ത് വരാൻ സാധ്യത ഏതൊക്കെ രീതിയിൽ നഷ്ടം വരാൻ സാധ്യതയുണ്ടോ അതിനൊക്കെ പരിഗണന കൊടുക്കണം എന്നാണ് എന്ന് പറയുന്നത് കൺസർവേറ്റിസം പ്രിൻസിപ്പിളുകൾ. അപ്പോൾ ആ പ്രകാരം നമ്മൾ എന്ത് ചെയ്യണം? ബിസിനസ്സിനകത്ത് ഏതൊക്കെ രീതിയിൽ നഷ്ടങ്ങൾ വരാൻ സാധ്യതയുണ്ടോ അതിനൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? ഒരു പരിഗണന, ഒരു എമൗണ്ട് മാറ്റി വെക്കണം. അപ്പോൾ അങ്ങനെ മാറ്റി വെക്കുകയാണെങ്കിൽ സച്ച് അതിന് എമൗണ്ട് ഈസ് കോൾഡ് പ്രൊവിഷൻ. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് നമ്മൾ പ്രൊവിഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നോക്കുക, പ്രൊവിഷൻ മീൻസ് ദർ ആർ സെർട്ടൻ അൺഎക്സ്പെക്റ്റഡ് ലോസസ് ഓർ എക്സ്പെൻസസ് വിച്ച് ആർ റിലേറ്റഡ് ടു ദ കറണ്ട് അക്കൗണ്ടിംഗ് പീരിയഡ് ബട്ട് എമൗണ്ട് ഓഫ് വിച്ച് ഈസ് നോട്ട് നോൺ വിത്ത് സെർട്ടിനിറ്റി ബിക്കോസ് ദേ ആർ നോട്ട് എറ്റ് ഇൻ ഗുഡ്. അപ്പോൾ നമുക്ക് ചില എക്സ്പെൻസുകൾ, ചില ലോസുകൾ, നഷ്ടങ്ങൾ എന്താ കറണ്ട് അക്കൗണ്ടിംഗ് ഈ അക്കൗണ്ടിംഗ് പീരീഡുമായി ബന്ധപ്പെട്ടായി, പക്ഷേ അതിൻ്റെ എമൗണ്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് കൃത്യമായിട്ട് ഇപ്പം പറയാൻ പറ്റില്ല. ഇപ്പോൾ എക്സാമ്പിൾ, ഇപ്പോൾ സം ഓഫ് ദ ഡെറ്റേഴ്സ് വിൽ നോട്ട് പേ ദ ഫുൾ എമൗണ്ട് ഡ്യൂ ഫ്രം ദം. അപ്പോൾ നമ്മൾ ഈ വർഷം കുറേ ആൾക്ക് സാധനം കടമായിട്ട് കൊടുത്തു. അപ്പോൾ കടമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ അക്കൗണ്ടിംഗ് വർഷം അവസാനിക്കുന്ന മാർച്ച് 31 അക്കൗണ്ടിംഗ് ക്ലോസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് എന്ത് ചെയ്യണമെന്നില്ല, ഈ വർഷം നമ്മൾ കടം കൊടുത്ത ആളുകൾ മുഴുവൻ എന്ത് ചെയ്യില്ല, ഈ വർഷം തന്നെ പൈസ തരും. ചിലപ്പോൾ കുറേ ആൾക്കാർ അടുത്ത മാസം അടുത്ത വർഷം അതില്ല അല്ലേ. അപ്പം അങ്ങനെ വരുമ്പം അതിനകത്ത് ചില ആളുകൾ എന്ത് ചെയ്യും, മുഴുവൻ പൈസയും തരില്ല. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മൾ ഒരാൾക്ക് 10,000 രൂപയുടെ സാധനം കടം കൊടുത്തു വരിക്കാം. 10,000 രൂപയുടെ സാധനം മാർച്ച് മാസം കടം കൊടുത്തു, മാർച്ച് 1 കടം കൊടുത്തു. അപ്പോൾ അയാൾ ഈ മാർച്ച് 31 എന്തില്ല, ഈ പൈസ മുഴുവൻ തരില്ല. ഇപ്പോൾ ചിലപ്പോൾ ഏപ്രിലോ അല്ലെ മെയ് മാസമാണ് ഇയാൾ പൈസ തരിക. പക്ഷേ അത് ഏത് മാസത്തെയാണ്, ഏത് വർഷത്തെയാണ്, ഈ വർഷത്തെ അക്കൗണ്ടിംഗ് പിരിയാ. പക്ഷേ പൈസ കിട്ടുന്ന എപ്പോഴും അടുത്ത വർഷമായിരിക്കും. അപ്പോൾ അങ്ങനെ കിട്ടുന്ന സമയത്ത് എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ മുഴുവൻ പൈസയും ചിലപ്പോൾ കിട്ടില്ല. അപ്പോൾ അത് ഈ വർഷം ഉണ്ടാകുന്ന നഷ്ടം അല്ലേ, ഈ വർഷം ഉണ്ടാകേണ്ട നഷ്ടമാണ്. പക്ഷേ അത് എപ്പോഴേ നമുക്ക് പറയാൻ പറ്റൂ, എത്ര നഷ്ടമുണ്ടാകും നമുക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റില്ല. നഷ്ടമുണ്ടാകാം അല്ല, ഇയാൾ 10,000 രൂപ കൊടുത്താൽ എന്ന് നമുക്ക് ഉറപ്പില്ല, തരുമോ തരണോ തരുമോ തരില്ല എന്ന് ഉറപ്പില്ല അല്ല, എത്ര മാത്രം തരുന്നു ഉറപ്പില്ല. പക്ഷേ എന്താണ്, നമുക്കറിയാം എന്തായാലും കുറച്ച് പൈസ ആൾ മുക്കാൻ സാധ്യത, കുറച്ച് ആൾക്കാർ ഇതുപോലെ കുറേ ആളുകൾക്ക് നമ്മൾ ഇതുപോലെ കടം കൊടുക്കും. അപ്പോൾ കുറേ ആളുകൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് ആളുകൾ എന്ത് ചെയ്യും, മുഴുവൻ പൈസയും തരില്ല. അപ്പോൾ അങ്ങനെ വരുമ്പം നമുക്കറിയാം എന്തായാലും കുറച്ച് ഡെറ്റേഴ്സിനകത്ത് നിന്ന് കുറച്ച് ആളുകൾ എന്ത് ചെയ്യില്ല, പൈസ തരില്ല. പക്ഷേ അത് നമുക്ക് എത്രയാണ് നഷ്ടം എന്നുള്ളത് എപ്പോഴും പറയാൻ പറ്റും, അടുത്ത വർഷമേ പറയാൻ പറ്റും, ചിലപ്പോൾ അടുത്ത വർഷമോ കുറേ കഴിഞ്ഞാൽ പറയാൻ പറ്റും ഈ അക്കൗണ്ടിംഗ് പീരീഡ്. പക്ഷേ ഈ അങ്ങനെയുള്ള നഷ്ടം എന്താണ്, ഈ വർഷത്തെ സെയിൽസുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് ആ നഷ്ടം നമ്മൾ ഈ വർഷത്തെ അക്കൗണ്ടിൽ തന്നെ ഉൾപ്പെടുത്തണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, അതിനു വേണ്ടി ഒരു എമൗണ്ട് മാറ്റി വെക്കാം. അപ്പോൾ അങ്ങനെ മാറ്റി വെക്കുന്ന എമൗണ്ടാണ് നമ്മൾ പ്രൊവിഷൻ എന്ന് പറയും. അപ്പോൾ അതായത് നമുക്ക് നഷ്ടമുണ്ടാകുമെന്ന് പ്രതീക്ഷയുണ്ട്, പക്ഷേ എന്ത് ചെയ്യാം, അതിന് എക്സാക്ട് എമൗണ്ട് പറയാൻ പറ്റില്ല. അപ്പോൾ അത് നമുക്ക് എന്താ പറയുക, ഈ വർഷത്തെ അക്കൗണ്ടിൽ ഉൾപ്പെടുത്തുന്നത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, അതിനൊരു എമൗണ്ട്, ആ നഷ്ടം നികത്താൻ വേണ്ടി ഒരു എമൗണ്ട് മാറ്റി വെക്കുകയാണെങ്കിൽ സച്ച് എൻ എമൗണ്ട് ഈസ് കോൾഡ് പ്രൊവിഷൻ. It is necessary to make provision for such items for ascertaining to net profit. നമുക്ക് ശരിയായുള്ള ലാഭം അത്രയാണെന്ന് അറിയണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, കൃത്യമായ ലാഭം അത്രയാണെന്ന് അറിയണമെങ്കിൽ അത്രയും പ്രൊവിഷൻസ് മാറ്റി വെക്കണം. എന്നാലും മാത്രമേ നമുക്ക് ഒരു കൃത്യമായ നഷ്ടം പറയാൻ പറ്റൂ. അതിന് ഒരു എക്സാമ്പിളാണ് പ്രൊവിഷൻ ഫോർ ഡിപ്രിസിയേഷൻ. ഇപ്പോൾ നമുക്ക് ഡിപ്രിസിയേഷൻ ഉണ്ടാവുമെന്ന് അറിയാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, ഡിപ്രിസിയേഷൻ എവിടെ ഒരു എമൗണ്ട് മാറ്റി വെക്കാം. പ്രൊവിഷൻ ഫോർ ബാഡ് ആൻഡ് ഡൗട്ട് ഫുൾ ഡെറ്റ്സ്. നേരത്തെ നമ്മൾ ഡെറ്റേഴ്സ് പൈസ തരാനുള്ള ആളുകൾ ചില ആളുകൾ എന്ത് ചെയ്യാം, തരാതിരിക്കാം. അപ്പോൾ തരാതിരിക്കുക എന്ന് ഉറപ്പിച്ചാൽ നമുക്ക് എന്താ ബാഡ് ഡെറ്റ്സ് ആണ്, ബാഡ് ഡെറ്റ്സ് കിട്ടാക്കണം.
ഇവിടെ പ്രൊവിഷൻ ഫോർ ബാഡ് ആൻഡ് ഡൗട്ട്ഫുൾ ഡേറ്റ്സ്, സംശയാസ്പദമായ കടം അല്ലേ, പ്രതീക്ഷ നമുക്ക് ഉറപ്പില്ല കിട്ടുമോ കിട്ടൂല, അത് എത്രമാത്രം നഷ്ടം വരുന്ന കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ഇതുവരെ എമൗണ്ട് അതിനു വേണ്ടി മാറ്റിവെക്കാം. ദറ്റ് ഈസ് കോൾഡ് പ്രൊവിഷൻ ഫോർ ബാഡ് ആൻഡ് ഡൗട്ട്ഫുൾ ഡേറ്റ്സ്. അതുപോലെ പ്രൊവിഷൻ ഫോർ ടാക്സേഷൻ, അക്കൗണ്ടിംഗ് പീരിയഡിൽ നമ്മൾ ലാസ്റ്റ് എന്താ ഫൈനൽ അക്കൗണ്ട് പ്രിപ്പയർ ചെയ്താൽ ലാഭത്തിനെന്ന് അറിയാൻ പറ്റും. ഇപ്പോൾ ലാഭത്തിൻ്റെ നിശ്ചിത ശതമാനം എന്തെങ്കിലും ടാക്സ് അടക്കണം അല്ലേ. ഇപ്പോൾ ടാക്സിൻ്റെ എമൗണ്ട് കൃത്യമായിട്ട് അറിയില്ല, പക്ഷേ നമ്മൾ ഒരു എമൗണ്ട് അതിനു വേണ്ടി മാറ്റിവെക്കാം. അതാണ് പ്രൊവിഷൻ ഫോർ ടാക്സേഷൻ. അതുപോലെ പ്രൊവിഷൻ ഫോർ ഡിസ്കൗണ്ട് ഓൺ ഡെറ്റേഴ്സ്, ഡെറ്റേഴ്സിന് ഡിസ്കൗണ്ട് കൊടുക്കാം. ഇപ്പോൾ ഡെറ്റേഴ്സ് കൃത്യസമയത്തിന് മുമ്പേ അടയ്ക്കുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ ചിലപ്പോൾ മാർച്ച് മാസം വിൽക്കുന്ന ആൾക്ക് നമ്മൾ രണ്ടോ മൂന്നോ മാസം ക്ലിപ്പ് ചെയ്ത് കൊടുക്കണം, കടത്തിനുള്ള ഒരു സമയപരിധി കൊടുക്കണം രണ്ട് മാസം. അപ്പോൾ മെയ് മാസം അയാൾ പൈസ തരുന്നു, അപ്പോൾ മെയ് മാസം അയാൾ പൈസ തരുന്ന സമയത്ത് നമുക്കറിയാൻ പറ്റും അത്ര ഡിസ്കൗണ്ട് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഡിസ്കൗണ്ട് കൊടുക്കാൻ വേണ്ടി ഒരു എമൗണ്ട് മാറ്റി വെക്കാം. അതുപോലെ പ്രൊവിഷൻ ഫോർ റിപ്പയർസ് ആൻഡ് റിന്യൂവൽസ്, ഇപ്പോൾ മെഷീനറി, മെഷീനറിക്ക് എളുപ്പം എന്താ എപ്പോഴും ചിലപ്പോൾ എന്താ റിപ്പയർ വരാം അല്ലെ, അപ്പോൾ അത്രമാത്രം എക്സ്പെൻസ് വരുന്ന നമുക്ക് പറയാൻ പറ്റില്ല റിപ്പയർ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അങ്ങനെ എല്ലാ ഇതും മീറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇന്നും ഒരു എമൗണ്ട് മാറ്റി വെക്കാം. പിന്നെ നമ്മൾ പറയുന്നത് എന്ത് പ്രൊവിഷൻസ് ആണ്. അപ്പോൾ നമ്മൾ ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ചിലവുകൾ അല്ലെ നഷ്ടമായിരിക്കാം, പക്ഷേ അതിന് നമുക്ക് എന്തില്ല, ഭാവിയിൽ ഉണ്ടാകുമെന്ന് നമുക്കറിയാം, പക്ഷേ അതിൻ്റെ എക്സാക്ട് എമൗണ്ട് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള നഷ്ടങ്ങളോ ചിലവുകളോ മീറ്റ് ചെയ്യാൻ വേണ്ടി ഒരു എമൗണ്ട് മാറ്റി വെക്കുന്നതാണ് പ്രൊവിഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നോക്കുക, പ്രൊവിഷൻ ആർ ക്രിയേറ്റഡ് ബൈ ഡെബിറ്റിംഗ് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട്. അപ്പോൾ നമ്മളവിടെ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നോക്കുക, പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് ഡെറ്റർ ടു പ്രൊവിഷൻ ഫോർ ബാഡ് ആൻഡ് ഡൗട്ട്ഫുൾ ഡെറ്റ്സ്. ഇപ്പോൾ പ്രോഫിറ്റ് ലോസ് അക്കൗണ്ട് നമ്മളൊരു എക്സ്പെൻസായിട്ടാണ് ട്രീറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ എക്സ്പെൻസ് പോലെ തന്നെയാണ്, ഭാവിയിൽ വരാൻ സാധ്യതയുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ഭാവിയിൽ വരാൻ സാധ്യതയുള്ള ഒരു എക്സ്പെൻസ് പോലെ തന്നെയാണ്, ലോസ് പോലെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, കഴിഞ്ഞാൽ പ്രോഫിറ്റ് ലോസ് അക്കൗണ്ട് ഡെബിറ്റ് ചെയ്യാണ്. അപ്പോൾ ചെയ്യാനുണ്ട് പ്രോഫിറ്റ് ലോസ് അക്കൗണ്ട് ഡെറ്റർ ടു പ്രൊവിഷൻ ഫോർ ബാഡ് ആൻഡ് ഡൗട്ട്ഫുൾ ഡെറ്റ്സ്. അങ്ങനെയാണ് അത് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ ബാലൻസ് ഷീറ്റ്, ബാലൻസ് ഷീറ്റ് നമ്മൾ നോക്കുക, ബൈ വേ ഓഫ് ഡിഡക്ഷൻ ഫ്രം ദ കൺസേൺഡ് അസറ്റ് ഓൺ അസറ്റ് സൈഡ്. ഇപ്പോൾ നമ്മൾ ഡെറ്റേഴ്സിൻ്റെ ആണെങ്കിൽ ഡെറ്റേഴ്സിനകത്ത് നിന്ന് ആ എമൗണ്ട് ലെസ് ചെയ്യണം. ബാലൻസ് ഷീറ്റ് എന്താണെന്ന് നമ്മൾ അടുത്ത ചാപ്റ്റർ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും, ആ സമയത്ത് നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയാം. അപ്പോൾ ഡെറ്റേഴ്സിൻ്റെ ചില ആളുകൾ പൈസ തരില്ല, അപ്പോൾ നമ്മളൊരു എമൗണ്ട് മാറ്റി വെച്ചിരിക്കുക, പ്രൊവിഷൻ മാറ്റി വെച്ചിരിക്കുന്നത്, ആ പ്രൊവിഷൻ എന്ത് ചെയ്യണം, ഡെറ്റേഴ്സിൻ്റെ അകത്ത് നിന്ന് ലെസ് ചെയ്യണം. അല്ലെങ്കിൽ ഓൺ ദ ലയബിലിറ്റി സൈഡ് ഓഫ് ബാലൻസ് ഷീറ്റ്, അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ബാലൻസ് ഷീറ്റിൻ്റെ ലയബിലിറ്റി സൈഡിൽ കറണ്ട് ലയബിലിറ്റീസിനോട് കാണിക്കാം. ഒന്നുകിൽ അസറ്റ് സൈഡിൽ അസറ്റിൻ്റെ അകത്ത് നിന്ന് ലെസ് ചെയ്യണം, അല്ലെങ്കിൽ ലയബിലിറ്റി സൈഡിൽ കാണിക്കാം. ഇപ്പോൾ എന്താണ് അസറ്റ് സൈഡ് ലയബിലിറ്റി സൈഡ് ഒക്കെ നമ്മൾ ബാലൻസ് ഷീറ്റ് പഠിക്കുന്ന സമയത്ത് ഡീറ്റെയിൽ ആയി ചർച്ച ചെയ്യും. ഇനിയിപ്പോൾ നോക്കാം, അക്കൗണ്ടിംഗ് ട്രീറ്റ്മെൻറ്റ് വിത്ത് ആൻ എക്സാമ്പിൾ ഓഫ് സൺഡ്രി ഡെറ്റേഴ്സ്. ഡെറ്ററി ഡെറ്റേഴ്സ്, ഇപ്പോൾ നമ്മൾ ബാഡ് ഡെറ്റ്സ് വരികയാണെങ്കിൽ, ബാഡ് ഡെറ്റ്സ് വരുമ്പോൾ ബാഡ് ഡെറ്റ്സ് അക്കൗണ്ട് ഡെറ്റർ ടു സൺഡ്രി ഡെറ്റേഴ്സ്. ഇപ്പോൾ നമ്മൾ ഡെറ്റേഴ്സ്, ഇപ്പോൾ 10,000 രൂപ നമുക്ക് തരാനുണ്ട് ഒരാൾ, 10,000 രൂപ ഒരു ആൾ തരാനുണ്ട്, തരാനുള്ള നമ്മൾ ഡെറ്റേഴ്സ് എന്ന് വിളിക്കുക, പൈസ തരാനുള്ള ആളുകളെ നമ്മൾ ഡെറ്റേഴ്സ് എന്ന് വിളിക്കുന്നത്. ഇങ്ങനെ എല്ലാ ആളുകളെയും ചേർന്നിട്ട് വിളിക്കുന്ന പേരാണ് സൺഡ്രി ഡെറ്റേഴ്സ്. കുറേ ആൾക്ക് നമ്മൾ പൈസ സാധനം കടം കൊടുത്തിട്ടുണ്ടാവും, അല്ല കുറേ കസ്റ്റമേഴ്സിന് സാധനം വിറ്റിട്ടുണ്ടാവും കടമായിട്ട്. അപ്പോൾ ഇങ്ങനെ പൈസ തരാനുള്ള ആളുകളെയൊക്കെ മൊത്തം ഏഡ് ചെയ്തിട്ട് പറയുന്ന പേരാണ് സൺഡ്രി ഡെറ്റേഴ്സ്. അപ്പോൾ നമുക്കിപ്പോൾ ₹1,00,000 കിട്ടാണ്ടിരിക്കാം, എല്ലാം കൂടി ₹1,00,000 കിട്ടാണ്ടിരിക്കും. അപ്പോൾ അതിനിപ്പോൾ ഒരു 10,000 രൂപ നമുക്ക് കിട്ടുക എന്ന് ഉറപ്പായി. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് 10,000 രൂപ ലോസാണ്, നഷ്ടമാണ് അല്ലേ. ലോസ് ഈസ് ഈക്വൽ ടു എക്സ്പെൻസ്. അപ്പോൾ അതിന് നമ്മൾ പറയുന്ന പേരാണ് ബാഡ് ഡെറ്റ്സ്, കിട്ടാക്കടം. നമ്മൾ കടം കൊടുത്തു, നമുക്കത് കിട്ടില്ല എന്ന് ഉറപ്പായി. അപ്പോൾ അതെന്താണ്, ബിസിനസ് സംബന്ധിച്ച് ലോസാണ്. അപ്പോൾ ലോസ് ഈസ് ഈക്വൽ ടു എക്സ്പെൻസ് എന്ന് പറഞ്ഞ്, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ലോസ് വരുമ്പോൾ ഡെബിറ്റിയോ ക്രെഡിറ്റോ, എക്സ്പെൻസ് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, ഡെബിറ്റ് ആണോ ക്രെഡിറ്റ്, ഡെബിറ്റോ. അപ്പോൾ ബാഡ് ഡെറ്റ്സ് അക്കൗണ്ട് ഡെബിറ്റിയും. പിന്നെ ഡെറ്റേഴ്സിൻ്റെ വാല്യൂ എന്താവും, ഡെറ്റേഴ്സിൻ്റെ വാല്യൂ നമ്മൾ എന്താവും, കുറയും അല്ലേ. ഇപ്പം 1,00,000 ഉള്ളത് അതിന് 10,000 രൂപ കിട്ടൂല. അപ്പോൾ ഡെറ്റേഴ്സിൻ്റെ വാല്യൂ എത്രയായി, 90,000. അപ്പോൾ ഡെറ്റേഴ്സിൻ്റെ വാല്യൂ കുറയും. അപ്പോൾ ഡെറ്റേഴ്സിൻ്റെ അസറ്റാണ്, അസറ്റിൻ്റെ വാല്യൂ കുറയുമ്പോൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു, ക്രെഡിറ്റ് ചെയ്യണം, ക്രെഡിറ്റ് ചെയ്യണം. അപ്പോൾ അങ്ങനെ ചെയ്യാൻ ബാഡ് ഡെറ്റ്സ് അക്കൗണ്ട് ഡെറ്റർ ടു സൺഡ്രി ഡെറ്റേഴ്സ് അക്കൗണ്ട്. ഇനി അതുപോലെ തന്നെ ബാഡ് ഡെറ്റ്സ് ഡെബിറ്റഡ് ടു പ്രോഫിറ്റ് ലോസ് അക്കൗണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞു ബാഡ് ഡെറ്റ്സ് തന്നെ ലോസാണ്, ലോസ് അല്ല, എല്ലാ എക്സ്പെൻസും ലോസ് ഡെബിറ്റ് ചെയ്യും, അതുപോലെ തന്നെ എല്ലാ ഇൻകവും ഗെയിനും ക്രെഡിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ അടുത്ത ചാപ്റ്ററിൽ പഠിക്കും. അപ്പോൾ അതിന് ഡെബിറ്റ് ചെയ്യുന്ന സമയത്ത് പ്രോഫിറ്റ് ലോസ് അക്കൗണ്ട് ഡെറ്റർ ടു ബാഡ് ഡെറ്റ്സ്. അപ്പോൾ പ്രോഫിറ്റ് ലോസ് അക്കൗണ്ട് അത് ഡെബിറ്റ് ചെയ്യാണ് എക്സ്പെൻസ് ആയതുകൊണ്ട്. പിന്നെ വരുന്നത് ക്രിയേറ്റിംഗ് പ്രൊവിഷൻ ഫോർ ബാഡ് ഡെറ്റ്സ്. നമ്മൾ പ്രൊവിഷൻ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ നേരത്തെ ബാഡ് ഡെറ്റ്സ് പറഞ്ഞ പോലെ തന്നെയാണ് ഡെറ്റേഴ്സിൻ്റെ വാല്യൂ കുറയും. ഡെറ്റേഴ്സിൻ്റെ വാല്യൂ നമുക്കിപ്പോൾ 1,00,000 കിട്ടാനുണ്ട്, അപ്പോൾ അതിന് നമ്മൾ ഒരു 10,000 രൂപ നമുക്ക് കിട്ടില്ല എന്ന്
പ്രതീക്ഷയില്ല, കിട്ടൂലെന്ന് ഉറപ്പുണ്ട്, അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാം നമുക്ക് 10,000 നമുക്ക് കിട്ടാൻ സാധ്യതയില്ല, നഷ്ടം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, അതിന് വേണ്ടി 10,000 ഭാവിയിൽ നഷ്ടം വന്നാൽ നികത്താൻ വേണ്ടി ഒരു എമൗണ്ട് മാറ്റി വെക്കുക. അത് ഇറ്റ്സ് കോൾഡ് പ്രൊവിഷൻ ഫോർ ബാഡ് ആൻഡ് ഡൗട്ട്ഫുൾ ഡെറ്റ്സ്. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു പ്രൊവിഷൻ ഒക്കെയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഡെറ്റേഴ്സിൻ്റെ വാല്യു കുറയും. ഡെറ്റേഴ്സിൻ്റെ വാല്യു കുറയുന്നത് സംഗ്രഹ ഡെറ്റേഴ്സ് നേരത്തെ പറഞ്ഞ പോലെ ക്രെഡിറ്റ് ചെയ്യുന്നു, പ്രൊവിഷൻ ഫോർ ബാഡ് ആൻഡ് ഡൗട്ട്ഫുൾ ഡെറ്റ്സ് അക്കൗണ്ട് ഡെബിറ്റ് ചെയ്യും. അപ്പോൾ ഞാൻ പ്രൊവിഷൻ ഫോർ ബാഡ് ആൻഡ് ഡൗട്ട്ഫുൾ ഡെറ്റ്സ് അക്കൗണ്ട് ഡെറ്റ് ടു സൺഡ്രി ഡെറ്റേഴ്സ് അക്കൗണ്ട്. പിന്നെ അതുപോലെ ഡെബിറ്റിംഗ് പ്രൊവിഷൻ ഫോർ ബാഡ് ഡെറ്റ്സ് അക്കൗണ്ട് ടു പ്രോഫിറ്റ് ലോസ്. നേരത്തെ നമ്മൾ പറഞ്ഞു പ്രൊവിഷൻ ഫോർ ബാഡ് ഡെറ്റ്സ് അക്കൗണ്ട് ഡെബിറ്റ് ചെയ്യും. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ അതേ കാര്യം തന്നെയാണ്, പ്രോഫിറ്റ് ലോസ് അക്കൗണ്ട് ഡെറ്റർ ടു പ്രൊവിഷൻ ഫോർ ബാഡ് ഡെറ്റ്സ്. അപ്പോൾ പ്രൊവിഷൻ നമ്മൾ എന്ത് ചെയ്യുന്നു, പ്രൊവിഷൻ ആണ് ഇറ്റ് ഈക്വൽ ടു എക്സ്പെൻസ്, എക്സ്പെൻസ് പോലെ തന്നെ ട്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ എക്സ്പെൻസും നമ്മൾ എന്ത് ചെയ്യുന്നു, പ്രോഫിറ്റ് ലോസ് അക്കൗണ്ട് ഡെബിറ്റ് ചെയ്യുന്നു. അതുകൊണ്ട് പ്രൊവിഷൻ ഫോർ ബാഡ് ഡെറ്റ്സും പ്രോഫിറ്റ് ലോസ് അക്കൗണ്ട് ഡെബിറ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ഡെബിറ്റ് ചെയ്യുമ്പോൾ ഞാനത് പ്രോഫിറ്റ് ലോസ് അക്കൗണ്ട് ഡെറ്റർ ടു പ്രൊവിഷൻ ഫോർ ബാഡ് ആൻഡ് ഡൗട്ട്ഫുൾ ഡെറ്റ്സ്. ഇനി അടുത്ത തന്നെ റിസർവ് ആണ്. ഇപ്പോൾ റിസർവ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഭാവി നമുക്ക് ബിസിനസ്സിൽ എക്സ്പാൻഡ് ചെയ്യണം. അപ്പോൾ നമ്മൾ ലാഭം ഉണ്ടായിക്കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ പറഞ്ഞാൽ പ്രോഫിറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ആർക്കിടുന്ന കൊടുക്കുന്ന പറഞ്ഞത്, പ്രോഫിറ്റ് ഗോസ് ടു ഓണേഴ്സ് അല്ലെ, ഓണേഴ്സിനെ ഒന്ന് പോകും. ബിസിനസ്സിന് എന്തെങ്കിലും ലാഭം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ആർക്ക് കിട്ടുമോ, ഓണേഴ്സിനെ കിട്ടും അല്ലേ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഈ ബിസിനസ്സുള്ള മുഴുവൻ ലാഭം എന്ത് ചെയ്തില്ല, ഓണേഴ്സിന് കൊടുക്കുന്നില്ല, കൊടുക്കാതെ ഒരു ഭാഗം എന്ത് ചെയ്യാം, മാറ്റി വെക്കാം. എന്തിനു വേണ്ടിയാണ്, ഫോർ ഫ്യൂച്ചർ എക്സ്പാൻഷൻ, ഭാവിയിൽ നമുക്ക് എന്താ ബിസിനസ് ഒന്ന് എക്സ്പാൻഡ് ചെയ്യണം, ഒന്ന് വികസിപ്പിക്കണം. അപ്പോൾ അതിന് പൈസ ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഓരോ വർഷവും ഉണ്ടാകുന്ന ലാഭത്തിൻ്റെ അതിന് ഒരു എമൗണ്ട് മാറ്റി വെക്കാം. അപ്പോൾ പാർട്ട് ഓഫ് ദ പ്രോഫിറ്റ് റീറ്റെയിൻഡ് ഇൻ ദ ബിസിനസ് ടു മീറ്റ് ഫ്യൂച്ചർ നീഡ്സ് ലൈക്ക് ഗ്രോത്ത് ആൻഡ് എക്സ്പാൻഷൻ ഓർ ടു മീറ്റ് ഫ്യൂച്ചർ കണ്ടിൻജൻസീസ് ലൈക്ക് വർക്ക്മെൻ കോമ്പൻസേഷൻ. ഒന്നുകിൽ നമുക്ക് ഭാവിയിൽ ഉണ്ടാകുന്ന എന്തെങ്കിലും അത്യാഹിതങ്ങൾ, അത്യാവശ്യങ്ങൾക്ക് വേണ്ടിയോ, അല്ലെങ്കിൽ ബിസിനസ്സിൻ്റെ എക്സ്പാൻഷന് വേണ്ടിയോ, അല്ലെങ്കിൽ എക്സ്പാൻഡ് ചെയ്യുന്നതിന് വേണ്ടിയോ, വികസിപ്പിക്കുന്നതിന് വേണ്ടിയോ ലാഭത്തിൻ്റെ ഒരു ഭാഗം മാറ്റി വെക്കുകയാണെങ്കിൽ അതിനെ നമ്മൾ റിസർവ് എന്ന് പറയും. നേരത്തെ നമ്മൾ പ്രൊവിഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് നഷ്ടം വരാൻ സാധ്യത, അപ്പോൾ നഷ്ടം നികത്താൻ വേണ്ടി മാറ്റി വെക്കുന്നത് പ്രൊവിഷൻ. റിസർവ് എന്ന് പറഞ്ഞാൽ നഷ്ടമല്ല, ഭാവിയിൽ നമുക്ക് എന്താ ഒന്നുകിൽ ബിസിനസ് എക്സ്പാൻഡ് ചെയ്യുന്നത് ബിസിനസ്സിൻ്റെ വികസനത്തിന് വേണ്ടിയോ, അല്ലെങ്കിൽ എന്തു ചെയ്യുക, മറ്റുള്ള എന്തെങ്കിലും കണ്ടിൻജൻസീസ്, മറ്റെന്തെങ്കിലും അത്യാഹിതം വരികയാണെങ്കിൽ. ഇപ്പോൾ പ്രൊവിഷൻ നമുക്കത് അറിയാം ഭാവിയിൽ നിന്ന് സംഭവിക്കും, ഇവിടെ നമുക്കറിയില്ല, അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പം അങ്ങനെ നമുക്ക് ഭാവിയിൽ ഉണ്ടാകുന്ന എന്തെങ്കിലും നഷ്ടം സംഭവിക്കുകയോ ചെയ്യാൻ അത് മീറ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുന്ന എമൗണ്ടാണ് റിസർവ്. ഇപ്പോൾ റിസർവ് ആർ ദ അപ്രോപ്രിയേഷൻ ഓഫ് പ്രോഫിറ്റ് ടു സ്ട്രെങ്തൻ ദ ഫിനാൻഷ്യൽ പൊസിഷൻ ഓഫ് ദ ബിസിനസ്. നമ്മളിപ്പം ഈ റിസർവ് എന്ന് പറഞ്ഞാൽ ലാഭത്തിൻ്റെ അകത്ത് ഒരു ഭാഗം മാറ്റി വെക്കാം, ലാഭം ഉണ്ടായിട്ടാകുമ്പോൾ അതിനകത്ത് ഒരു ഭാഗം തന്നെ മാറ്റി വെക്കുന്നത്. അപ്പോൾ റിസർവ് ഈസ് ആൻ അപ്രോപ്രിയേഷൻ. അത് നമ്മൾ ഉണ്ടായ ലാഭം എന്ത് ചെയ്യുന്നു, പല ആവശ്യത്തിന് വേണ്ടി ഡിവൈഡ് ചെയ്യും. അപ്പോൾ അങ്ങനെ ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് ഒരു ഭാഗം എന്ത് ചെയ്യുന്നു, റിസർവായിട്ട് മാറ്റി വെക്കുക, ഭാവിയിൽ ഉണ്ടാകുന്ന ആവശ്യങ്ങൾ മീറ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുക. ഇറ്റ് ഈസ് എ പാർട്ട് ഓഫ് പ്രോഫിറ്റ്, പ്രോഫിറ്റിൻ്റെ ഒരു ഭാഗമാണ് നമ്മൾ മാറ്റി വെക്കുന്നത് റിസർവ്. റിസർവ് ഈസ് നോട്ട് എ ചാർജ് അഗെയിൻസ്റ്റ് പ്രോഫിറ്റ്. നമ്മൾ പ്രോഫിറ്റ് കണ്ടുപിടിക്കാൻ വേണ്ടി ചിലവഴിക്കുന്ന എക്സ്പെൻസ് പോലെ അല്ല എന്തെങ്കിലും റിസർവ് ട്രീറ്റ് ചെയ്യുന്നത്. റിസർവ് ഈസ് എ പാർട്ട് ഓഫ് പ്രോഫിറ്റ്, ലാഭത്തിൻ്റെ ഒരു ഭാഗമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ലാഭത്തിൻ്റെ ഒരു ഭാഗമാണ് മാറ്റി വെക്കുന്നത്. സോ ഇറ്റ് ഈസ് നോട്ട് മീറ്റ് ടു കവർ എനി ലയബിലിറ്റി ഓർ എക്സ്പെക്ടഡ് ലോസ് ഇൻ ഫ്യൂച്ചർ. ഭാവിയിൽ നമുക്ക് നഷ്ടമുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടോ, അല്ലെങ്കിൽ മറ്റ് ഭാവിയിൽ ഉണ്ടാകുന്ന ലയബിലിറ്റി ബാധ്യത നികത്താൻ വേണ്ടിയോ അല്ല എന്ന് മാറ്റി വെക്കുന്നത് റിസർവ് മാറ്റി വെക്കുന്നത്. പക്ഷേ നമ്മൾ നേരത്തെ പ്രൊവിഷൻ പറഞ്ഞാൽ, പ്രൊവിഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഭാവിയിൽ ഉണ്ടാകുന്ന ബാധ്യത, ഇപ്പോൾ ടാക്സ് അടക്കണം, ഇപ്പോൾ ടാക്സ് അടക്കാൻ ബാധ്യത ഉണ്ടാവും, അതിന് വേണ്ടി പ്രൊവിഷൻ ഫോർ ടാക്സേഷൻ. അതുപോലെ നമ്മൾ പിന്നെ പ്രൊവിഷൻ ഫോർ ബാഡ് ആൻഡ് ഡൗട്ട്ഫുൾ ഡെറ്റ്സ്, ഭാവിയിൽ നമുക്ക് എന്താ കുറേ പൈസ കിട്ടില്ല, അപ്പോൾ കിട്ടില്ല, നമുക്ക് നഷ്ടമാകും, ലാഭ ബാധ്യത ഉണ്ടാവും. അപ്പോൾ ബാധ്യത നികത്താൻ വേണ്ടി നമ്മൾ ഇതിന് അവരുടെ പ്രൊവിഷൻ ചെയ്യുന്നത്. അപ്പോൾ പ്രൊവിഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണ്, ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ചില ബാധ്യതകൾ മീറ്റ് ചെയ്യാൻ വേണ്ടിയാണ് പ്രൊവിഷൻ വെക്കുന്നത്. റിസർവ് എന്ന് പറഞ്ഞാൽ റിസർവ് എന്താണ്, ഇറ്റ് ഈസ് എ പാർട്ട് ഓഫ് പ്രോഫിറ്റ്. പ്രോഫിറ്റ് ഉണ്ടായാലും മാത്രമേ എന്താണ് റിസർവ് ഉണ്ടാവുള്ളൂ, മറ്റേ പ്രൊവിഷൻ അല്ല. പ്രോഫിറ്റ് ഇല്ലെങ്കിലും നമ്മൾ എന്താ പ്രൊവിഷൻ ചെയ്യുകയാണ്, അതതിൻ്റെ ഒരു ഡിഫറൻസ് ആയിരുന്നു. പിന്നെ റിസർവ്സ് റെഡ്യൂസസ് ദ എമൗണ്ട് ഓഫ് പ്രോഫിറ്റ് അവൈലബിൾ ടു ഫോർ ദ ഡിസ്ട്രിബ്യൂഷൻ എമംഗ് ദ ഓണേഴ്സ് ഓഫ് ദ ബിസിനസ്. അപ്പോൾ റിസർവ് മാറ്റി വെച്ച് ബാക്കിയുള്ള ലാഭമാണ് ആയിരിക്കും കൊടുക്കുന്നത് ഓണേഴ്സിന് കൊടുക്കുക. അപ്പോൾ ലാഭം ഉണ്ടായിക്കഴിഞ്ഞു, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നമുക്കൊരു 100,000 rupees ലാഭം ഉണ്ടായി, നമ്മൾ അതിൻ്റെ 25% റിസർവ് മാറ്റി വെക്കും. അപ്പോൾ 25,000 മാറ്റി വെച്ച് ബാക്കി 75,000 rupees ആർക്ക് കൊടുക്കുന്നു, ഓണേഴ്സിന് കൊടുക്കുന്നു. ആ അപ്പോൾ ഓണേഴ്സ് കിട്ടാനുള്ള ലാഭം എന്താവും, കുറയും. റിസർവ് റെഡ്യൂസസ് ദ എമൗണ്ട് പ്രോഫിറ്റ് അവൈലബിൾ ടു ഓണേഴ്സ്.
ഓണേഴ്സിന് കിട്ടാനുള്ള പൈസ കുറയും റിസർവ് വരുമ്പോൾ. ഷോ അണ്ടർ ദ ഹെഡ് റിസർവ്സ് ആൻഡ് സർപ്ലസ് ഓൺ ദ ലയബിലിറ്റി സൈഡ് ഓഫ് ബാലൻസ്. അപ്പോൾ റിസർവ് നമ്മൾ കാണിക്കുന്നത് ബാലൻസ് ഷീറ്റിൻ്റെ ലയബിലിറ്റി സൈഡിൽ റിസർവ്സ് ആൻഡ് സർപ്ലസ് എന്നുള്ള ഹെഡിങ്ങിലാണ്. ഇത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അടുത്ത ചാപ്റ്ററിനകത്ത് പഠിക്കും. ഇത് ജസ്റ്റ് ഇത് മനസ്സിലാക്കുക, റിസർവ് ഉണ്ടായിക്കഴിഞ്ഞാൽ അതെന്ത് ചെയ്യണം, ബാലൻസ് ഷീറ്റിൻ്റെ ലയബിലിറ്റി സൈഡിലാണ് കാണിക്കേണ്ടത് അണ്ടർ ദ ഹെഡ് റിസർവ്സ് ആൻഡ് സർപ്ലസ്. ഇപ്പം എക്സാമ്പിളാണ് ജനറൽ റിസർവ്, വർക്ക്മെൻ കോമ്പൻസേഷൻ റിസർവ്, ഇൻവെസ്റ്റ്മെൻറ്റ് ഫ്ലക്ച്വേഷൻ ഫണ്ട്, ക്യാപിറ്റൽ റിസർവ്, ഡിവിഡൻ ഈക്വലൈസേഷൻ റിസർവ്, റിസർവ് ഫോർ റിഡംഷൻ ഓഫ് ഡിവെഞ്ചേഴ്സ് എന്നുള്ള എക്സാമ്പിളാണ്. അപ്പോൾ നമുക്കിവിടെ അതിൻ്റെ ഡിഫറൻസ് നോക്കാം. ഒന്ന്, പ്രൊവിഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് ചാർജ് അഗെയിൻസ്റ്റ് പ്രോഫിറ്റ് ആണ്. നമ്മൾ ഈ പ്രൊവിഷൻ കൂടി എന്ത് ചെയ്യും, എക്സ്പെൻസ് പോലെ തന്നെ ട്രീറ്റ് ചെയ്യാം. നമ്മൾ പ്രൊവിഷൻ ഫോർ ബാഡ് ഡെറ്റ്സ്, പ്രൊവിഷൻ ഫോർ ടാക്സേഷൻ, ഇതൊക്കെ എന്താണ് പ്രോഫിറ്റ് ലോസ് അക്കൗണ്ട് ഡെബിറ്റ് സൈഡിൽ എക്സ്പെൻസ് പോലെ തന്നെ ട്രീറ്റ് ചെയ്യും. അപ്പോൾ അതും കൂടി കഴിച്ചിട്ടാണ് നമുക്കത് ലാഭം കണക്കാക്കുന്നത്. പക്ഷേ റിസർവ് പറഞ്ഞാൽ റിസർവ് ഈസ് എൻ അപ്രോപ്രിയേഷൻ ഓഫ് പ്രോഫിറ്റ്. പ്രോഫിറ്റ് കണ്ടതിന് ശേഷം പ്രോഫിറ്റിൻ്റെ ഒരു ഭാഗമാണ് എന്തായി മാറ്റിവെക്കുന്നത്, റിസർവ് ആക്കി മാറ്റുന്നത്. പക്ഷേ പ്രൊവിഷൻ അങ്ങനെ, പ്രൊവിഷൻ നമ്മൾ എന്ത് ചെയ്യും, ലാഭം കണ്ടുപിടിക്കുന്നതിന് മുമ്പേ എക്സ്പെൻസിൻ്റെ കൂടെ എന്തുകൂടി എടുക്കും, പ്രൊവിഷൻസ് കൂടി എടുക്കും. അതും ചാർജ് അഗെയിൻസ്റ്റ് പ്രോഫിറ്റ്. അപ്പോൾ അതുകൂടി ചാർജ് ചെയ്തിട്ടാൽ നമ്മൾ പ്രോഫിറ്റ് എടുക്കുക. പക്ഷേ അതിൽ റിസർവ് അങ്ങനെ, റിസർവ് എന്താണ്, ഇസ് ആൻ അപ്രോപ്രിയേഷൻ ഓഫ് പ്രോഫിറ്റ്. ലാഭം ഉണ്ടായതിന് ശേഷം അതിൻ്റെ ഒരു ഭാഗമാണ് റിസർവ് ആക്കി മാറ്റിവെക്കുന്നത്. പിന്നെ അതിൻ്റെ പർപ്പസ് ഒന്ന്, നമ്മൾ ഫോർ നോൺ ലയബിലിറ്റീസ് ബട്ട് എമൗണ്ട് ഈസ് അൺസേർട്ടൺ. അത് നമുക്കറിയാം ലയബിലിറ്റി ബാധ്യത ഉണ്ടാവുന്നു. ഞാൻ നേരത്തെ പറഞ്ഞു നമ്മൾ എന്താണ് ഡെറ്റേഴ്സിൻ്റെ അന്ന് കുറച്ച് ആൾക്കാർ തരില്ല എന്ന് നമുക്കറിയാം. നമുക്ക് അതായത് ബിസിനസ് മാൻ്റെ കഴിഞ്ഞ കാല എക്സ്പീരിയൻസ് വെച്ചിട്ടായൊക്കെ അറിയാം. എന്താ അറിയാം, ഡെറ്റേഴ്സിന് നമ്മൾ കുറേ ആൾക്ക് കടം കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ ആളുകളും എന്ത് ചെയ്യില്ല, മുഴുവൻ പൈസയും തരില്ല. അപ്പോൾ നമുക്കറിയാം കുറച്ച് ആൾ കുറച്ച് ലയബിലിറ്റി വരും, ബാധ്യത വരും. പക്ഷെ അതിൻ്റെ എമൗണ്ട് കറക്റ്റായിട്ട് അറിയില്ല. അതാണ് അതിന് വേണ്ടി പ്രൊവിഷൻ ക്രിയേറ്റ് ചെയ്തു. അപ്പോൾ പ്രൊവിഷൻ ഈസ് ക്രിയേറ്റഡ് ടു മീറ്റ് നോൺ ലയബിലിറ്റി ഓഫ് വിച്ച് ദ എമൗണ്ട് ഈസ് അൺസേർട്ടൺ. നമുക്ക് എമൗണ്ട് എത്രയാണെന്ന് അറിയാൻ പറ്റില്ല. ബട്ട് ഇൻ കേസ് ഓഫ് റിസർവ്, റിസർവ് എന്താണ്, സ്ട്രെങ്തൻ ദ ഫിനാൻഷ്യൽ പൊസിഷൻ, ബിസിനസ്സിനെ സ്ട്രെങ്ത് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ അവിടെ നമുക്ക് ഇതല്ല പ്രത്യേകിച്ച് ലയബിലിറ്റി ഒന്നും വരുന്നില്ല. ലാഭത്തിൻ്റെ ഭാഗം നമ്മൾ വെറുതെ അത് മാറ്റി വയ്ക്കാം, ഭാവിയിൽ എന്തെങ്കിലും വന്നാൽ എടുക്കാം എന്ന് വിളിച്ച്, ഭാവിയിൽ എന്തെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ എടുക്കാമെന്ന് വെച്ച് മാറ്റി വെക്കുന്ന ഒരു പൈസ മാത്രം. അത് ലാഭത്തിൻ്റെ എടുത്ത് മാറ്റി വയ്ക്കുന്നതാണ്. അപ്പോൾ അവിടെ നമുക്കിതില്ല, നോൺ ലയബിലിറ്റീസ് ഇല്ല, അൺനോൺ ലയബിലിറ്റീസാണ്. പിന്നെ എഫക്റ്റ് ഓൺ ടാക്സബിൾ പ്രോഫിറ്റ്. ഇവിടെ നമ്മൾ ടാക്സ് ആയി ലാഭം കണ്ടുപിടിക്കുമ്പം എന്തുകൂടി കൺസിഡർ ചെയ്യുന്നത്, പ്രൊവിഷൻ കൂടി എടുത്തതിന് ശേഷമാണ് നമ്മൾ എക്സ്പെൻസ് ആയിട്ട് എടുത്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, പ്രൊവിഷൻ കൂടി പരിഗണിച്ച് കൊണ്ടാണ് ലാഭം കണക്കാക്കുക അല്ലേ. അപ്പോൾ റിഡ്യൂസ് ദ ടാക്സബിൾ പ്രോഫിറ്റ്, നമുക്ക് കിട്ടുന്ന ലാഭം കുറയും എന്നകത്ത് പ്രൊവിഷനകത്ത്. മറ്റേതങ്ങനെയല്ല, മറ്റേതെന്താണ്, നോ എഫക്റ്റ് ഓൺ ടാക്സബിൾ പ്രോഫിറ്റ്. നമ്മളിപ്പോൾ റിസർവ് മാറ്റി വെച്ചാലും നമുക്ക് മൊത്തം ലാഭത്തിലാണ് ആ ലാഭത്തിന് ടാക്സ് അടക്കും. ഒരു ലക്ഷം രൂപ ലാഭം ഉണ്ടെങ്കിൽ നമ്മൾ അതിനകത്ത് 25 മാറ്റി വെച്ചത് കൊണ്ട് 75 രൂപയ്ക്ക് ടാക്സ് അടച്ചാൽ പോരാ. 100,000 രൂപയ്ക്ക് എത്ര 100,000 രൂപയുടെ നിശ്ചിത ശതമാനം നമ്മൾ ഇതിനും ടാക്സ് അടക്കണം. പക്ഷേ പ്രൊവിഷൻ അല്ല, പ്രൊവിഷൻ വരുമ്പോൾ എന്താണ്, ആ പ്രൊവിഷനും കൂടി ചേർത്തിട്ടാണ് നമ്മൾ ലാഭം കണക്കാക്കുന്നത്. അപ്പോൾ ലാഭം കുറയും, അപ്പോൾ ടാക്സബിൾ പ്രോഫിറ്റ് എന്തെയും റെഡ്യൂസ് ചെയ്യും. പ്രൊവിഷൻ റെഡ്യൂസസ് ടാക്സബിൾ പ്രോഫിറ്റ്. ബട്ട് ഇൻ കേസ് ഓഫ് റിസർവ് നോ എഫക്ട് ഓൺ ടാക്സബിൾ പ്രോഫിറ്റ്. ഇനി അതുപോലെ ഇൻ ബാലൻസ് ഷീറ്റ് ഡിഡക്ഷൻ ഫ്രം അസെറ്റ് ഓർ ലയബിലിറ്റീസ്, നേരത്തെ പറഞ്ഞു അസെറ്റ് സൈഡിൽ അസെറ്റിനകത്ത് എന്ത് ചെയ്യണം, പ്രൊവിഷൻസ് ലെസ് ചെയ്യണം, അല്ലെങ്കിൽ ബാലൻസ് ഷീറ്റിൻ്റെ ലയബിലിറ്റി സൈഡിൽ കാണിക്കണം. റിസർവ്സ് ആർ ഷോൺ ഓൺ ദ ലയബിലിറ്റി സൈഡ്, റിസർവ്സ് എപ്പോഴും ലയബിലിറ്റി സൈഡിൽ മാത്രം തന്നെ കാണിക്കുന്നത്. പ്രൊവിഷൻസ് വേണമെങ്കിൽ നമുക്ക് അസെറ്റിനകത്ത് ലെസ് ചെയ്യാം, അല്ലെങ്കിൽ ലയബിലിറ്റി സൈഡിൽ കാണിക്കാം. അതുപോലെ എലമെൻറ്റ്സ് ഓഫ് കമ്പൽഷൻ. അപ്പോൾ പ്രൊവിഷൻ എന്ന് പറയുമ്പോൾ നെസസറി ഫോർ ഫൈൻഡ് ഔട്ട് ദ ഫെയർ ആൻഡ് പ്രോഫിറ്റ് ഓർ ലോസ്, ശരിക്കുള്ള ലാഭനഷ്ടം കണ്ടുപിടിക്കാൻ എന്താണ് പ്രൊവിഷൻ ആവശ്യം, അത്യാവശ്യമാണ്. ബട്ട് ഇൻ കേസ് ഓഫ് റിസർവ് ഈസ് നോട്ട് കമ്പൽസറി. അതുപോലെ തന്നെ മസ്റ്റ് ബി ക്രിയേറ്റഡ് ഈവൺ ഇഫ് ദർ ഈസ് നോ പ്രോഫിറ്റ്. നമുക്ക് ലാഭം ഇല്ലെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, പ്രൊവിഷൻ ക്രിയേറ്റ് ചെയ്യണം. ലാഭം ഇല്ലെങ്കിലും വി ഹാവ് ടു ക്രിയേറ്റ് പ്രൊവിഷൻ ബിക്കോസ് ദർ മേ ബി സം ലോസസ് മേ ബി ഇൻകേർഡ് ഇൻ ദ ഫ്യൂച്ചർ. അപ്പോൾ ചില കാര്യങ്ങൾ കൊണ്ട് നമുക്ക് എന്താ ഭാവിയിൽ നഷ്ടം വരാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇപ്പോഴേ എമൗണ്ട് മാറ്റി വെക്കുക. ഇപ്പോൾ ലാഭമായാലും നഷ്ടമായാലും എന്ത് ചെയ്യണം, പ്രൊവിഷൻ ക്രിയേറ്റ് ചെയ്യണം. ഇപ്പോൾ ദി ക്രിയേഷൻ ഓഫ് റിസർവ് ഈസ് നോട്ട് കമ്പൽസറി. നമുക്ക് ലാഭം ഉണ്ടായതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നില്ല, റിസർവ് ക്രിയേറ്റ് ചെയ്യണമെന്നില്ല. വേണമെങ്കിൽ മുഴുവൻ പൈസ ആയിരിക്കും കൊടുക്കാം, ഓണേഴ്സിന് കൊടുക്കാം. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒരു കുറച്ച് എമൗണ്ട് മാറ്റി വെക്കാം, അത്രയേ ഉള്ളൂ. നോട്ട് കമ്പൽസറി, റിസർവ് ഈസ് നോട്ട് കമ്പൽസറി, ബട്ട് പ്രൊവിഷൻ ഈസ് നെസറി. യൂസ് ഓഫ്
ഫോർ പേയ്മെന്റ് ഓഫ് ഡിവിഡൻഡ്. പ്രൊവിഷൻസ് നമുക്ക് പറ്റില്ല, നോട്ട് യൂസ്ഡ് ഫോർ ഡിവിഡൻഡ് ഡിസ്ട്രിബ്യൂഷൻ. അതായത് ഇത് പ്രൊവിഷൻ നമ്മൾ ഇതിനെ മാറ്റി വെക്കുന്നത് ഭാവിയിൽ നഷ്ടം വന്നാൽ നികത്താൻ വേണ്ടിയാണ്. ഈ പൈസ ആർക്കും കൊടുക്കാൻ പറ്റില്ല, ഓണേഴ്സിന് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഭാവി കണ്ടിൻജൻസി ഇല്ലെങ്കിൽ നഷ്ടം ഒന്നും അതിലേക്ക് നമുക്ക് നേരത്തെ ഈ പൈസ ആർക്കും കൊടുക്കാൻ പറ്റില്ല, ഓണേഴ്സിന് കൊടുക്കാൻ പറ്റില്ല. ഇറ്റ് ഈസ് ക്രിയേറ്റീസ് ഫോർ ഫ്യൂച്ചർ ലയബിലിറ്റീസ്. ഭാവിയിൽ നഷ്ടം വന്നു കഴിഞ്ഞാൽ നികത്താൻ വേണ്ടി മാറ്റി വെക്കുന്നതാണ്. അത് ആർക്കും കൊടുക്കാൻ പറ്റില്ല, ഓണേഴ്സിന് കൊടുക്കാൻ പറ്റില്ല. പക്ഷേ റിസർവ് അങ്ങനെ, റിസർവ് എന്താണ്, പാർട്ട് ഓഫ് പ്രോഫിറ്റ് ആണ്. അതുകൊണ്ട് എന്ത് ചെയ്യാം, ഇറ്റ് ക്യാൻ ബി യൂസ്ഡ് ഫോർ ഡിസ്ട്രിബ്യൂഷൻ ഓഫ് എസ് ഡിവിഡൻഡ്. ഓണേഴ്സിന് ഡിവിഡൻഡ് ആയിട്ട് കൊടുക്കാം. ഇതാണ് പ്രധാനപ്പെട്ട ഡിഫറൻസ് വരുന്നത്. ഒന്ന് ജനറൽ റിസർവ് ആണ്. ജനറൽ റിസർവ് ദ പർപ്പസ് ഫോർ വിച്ച് റിസർവ് ഈസ് ക്രിയേറ്റഡ് നോട്ട് സ്പെസിഫൈഡ്. അത് കൃത്യമായിട്ട് പറയുന്നില്ല എന്താവശ്യത്തിന് വേണ്ടിയാണ് റിസർവ് ഉണ്ടാക്കിയത് എന്ന് പ്രത്യേകിച്ച് പറയുന്നില്ലെങ്കിൽ അത് നമ്മൾ ജനറൽ റിസർവ്. അത് നമുക്ക് എന്താവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാം, ബിസിനസ്സിൻ്റെ ഭാവിയിൽ ഉള്ള ഏതാവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു റിസർവാണ് ജനറൽ റിസർവ്. ലാഭത്തിൻ്റെ ഒരു ഭാഗം അവിടെ മാറ്റി വെക്കുക. അപ്പോൾ മാറ്റി വെച്ച് ഭാവിയിൽ എന്തെങ്കിലും ആവശ്യം വന്നാൽ എടുക്കാം, ഏതാവശ്യത്തിന് ഉപയോഗിക്കാം. അങ്ങനെ ഉപയോഗിക്കുന്നത് ജനറൽ റിസർവ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. ജനറൽ റിസർവ് ഇറ്റ് ഈസ് എ ഫ്രീ റിസർവ് ബിക്കോസ് ദ മാനേജ്മെൻറ്റ് ക്യാൻ ഫ്രീലി യൂട്ടിലൈസ് ഇറ്റ് ഫോർ എനി പർപ്പസ്. അപ്പോൾ ഭാവിയിൽ ബിസിനസ്സിൽ ഉണ്ടാകുന്ന ഏതൊരു ആവശ്യത്തിന് വേണ്ടിയും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു റിസർവാണ് ജനറൽ റിസർവ്. അപ്പോൾ അതിന് ഫ്രീ റിസർവ് എന്ന് കൂടി പറയും. അത് മാനേജ്മെൻറ്റ് എന്ത് ചെയ്യാം, ഫ്രീ ആയിട്ട് ഉപയോഗിക്കാം, പ്രത്യേകിച്ച് ഒരാവശ്യം പറയുന്നില്ല. അപ്പോൾ അങ്ങനെ പറയുന്നില്ലെങ്കിൽ നമുക്ക് എന്താ ഏത് ആവശ്യത്തിന് വേണ്ടിയും ഉപയോഗിക്കാൻ പറ്റുന്ന റിസർവാണ് ജനറൽ റിസർവ്. അപ്പോൾ അതുപോലെ ഇറ്റ് ഈസ് മെയിൻലി ഫോർ സ്ട്രെങ്തൻ ദ ഫിനാൻഷ്യൽ പൊസിഷൻ ഓഫ് ദ ബിസിനസ്. ബിസിനസ്സിൻ്റെ സാമ്പത്തിക നില മെച്ചപ്പെടുത്താൻ വേണ്ടിയാണ് ജനറൽ റിസർവ്. അപ്പോൾ ഭാവിയിൽ നമുക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ എടുക്കാം. അപ്പോൾ നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാവും കുറച്ച് പൈസ, എപ്പോഴും റിസർവ് ആയിട്ടുണ്ടാവും. ആ അപ്പോൾ ബിസിനസ്സിൻ്റെ സാമ്പത്തിക നില എപ്പോഴും എന്തായിരിക്കും, ഭദ്രമായിരിക്കും. അപ്പോൾ അതിനുവേണ്ടിയാണ് ജനറൽ റിസർവ് ഉപയോഗിക്കുന്നത്. രണ്ടാമത്തെ സ്പെസിഫിക് റിസർവ് ആണ്. ക്രിയേറ്റഡ് ഫോർ സം സ്പെസിഫിക് പർപ്പസ് ആൻഡ് ക്യാൻ ബി യൂട്ടിലൈസ്ഡ് ഫോർ ദാറ്റ് പർപ്പസ് ഓൺലി. അപ്പോൾ ചില പ്രത്യേക ആവശ്യത്തിന് വേണ്ടി ക്രിയേറ്റ് ചെയ്യാണ്. അപ്പോൾ എന്ത് ആവശ്യത്തിന് വേണ്ടിയാണ് ക്രിയേറ്റ് ചെയ്ത്, ആവശ്യത്തിന് മാത്രമേ ഉപയോഗിക്കാൻ പറ്റൂ. ഇറ്റ് ഈസ് ഇറ്റ് ക്യാൻ ബി യൂട്ടിലൈസ്ഡ് ഓൺലി ഫോർ ദ പർപ്പസ് ഫോർ വിച്ച് ഈസ് ഇറ്റ് ഈസ് ക്രിയേറ്റഡ്. എന്ത് ആവശ്യത്തിന് വേണ്ടിയാണോ റിസർവ് ക്രിയേറ്റ് ചെയ്തത്, ആ ഒരു ആവശ്യത്തിന് മാത്രമേ എന്ത് ഉപയോഗിക്കാൻ പറ്റൂ, സ്പെസിഫിക് റിസർവ് ഉപയോഗിക്കാൻ പറ്റൂ. അതുപോലെ സ്പെസിഫിക് റിസർവ്സ് എന്ന് ഒന്ന് ഡിവിഡൻഡ് ഈക്വലൈസേഷൻ റിസർവ്. ഡിവിഡൻഡ് ഈക്വലൈസേഷൻ റിസർവ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ കമ്പനി ലാഭം ഉണ്ടായിക്കഴിഞ്ഞാൽ എല്ലാ സമയത്തും ഒരേ ലാഭം ഉണ്ടാകണമെന്നില്ല. ചില വർഷം ലാഭം കൂടും, ചില വർഷം ലാഭം കുറയും. അപ്പോൾ എല്ലാ വർഷവും ഒരേ ഡിവിഡൻഡ് കൊടുക്കാൻ വേണ്ടി നമ്മൾ ഇതിനു ലാഭത്തിൻ്റെ ഒരു വേഗം മാറ്റി വെക്കാം. അപ്പോൾ കൂടുതൽ ലാഭമുള്ള വർഷം എന്തെയും, കുറച്ച് പൈസ ഇതിനു വേണ്ടി മാറ്റി വെക്കും. അപ്പോൾ ലാഭം കുറഞ്ഞ വർഷം എന്തെയ്യാ, ഈ പൈസ എടുത്തിട്ട് ഒരേ ഡിവിഡൻഡ് അല്ല, അപ്പോൾ എല്ലാ കൊല്ലം എന്തെയും ഒരേ ഡിവിഡൻഡ് കൊടുക്കാൻ വേണ്ടി പറ്റും. ആ ക്രിയേറ്റ് ടു സ്റ്റെബിലൈസ് ഓർ മെയിൻറ്റെയിൻ ഡിവിഡൻഡ് റേറ്റ്, ഒരേ ഡിവിഡൻഡ് റേറ്റ്. ഇപ്പോൾ ഡിവിഡൻഡ് റേറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഓണേഴ്സിൻ്റെ പൈസ ഡിവിഡൻഡ് അവരുടെ ഇൻവെസ്റ്റ് ചെയ്ത പൈസേൻ്റെ മേലെ ഒരു 10% എല്ലാ വർഷവും 10% ഡിവിഡൻഡ് കൊടുക്കാം. അപ്പോൾ നമുക്ക് കൂടുതൽ ലാഭമുള്ള ദിവസം വർഷം എന്തെയും കുറേ പൈസ ഇങ്ങോട്ടേക്ക് മാറ്റും. ഇത് ലാഭം കുറഞ്ഞ പൈസ വർഷം എന്തെയും അതിനകത്ത് നിന്ന് എടുത്തിട്ട് ഒരേ എമൗണ്ടിന് എല്ലാ വർഷവും ഡിവിഡൻഡ് കൊടുക്കാൻ പറ്റും. ഡിവിഡൻഡ് ഈക്വലൈസേഷൻ റിസർവ്. രണ്ടാമത് വരുന്നത് ഇപ്പോൾ ഇത് നോക്കാം, ഇൻ ദി ഇയർ ഓഫ് ഹൈ പ്രോഫിറ്റ് എമൗണ്ട് ഈസ് ട്രാൻസ്ഫർ ടു ഡിവിഡൻഡ് ഈക്വലൈസേഷൻ. നേരത്തെ പറഞ്ഞു കൂടുതൽ ലാഭമുള്ള വർഷം എന്ത് ചെയ്യുന്നു, കുറച്ച് പൈസ ഡിവിഡൻഡ് ഈക്വലൈസേഷൻ റിസർവിലേക്ക് മാറ്റി വെക്കും. അത് അടുത്ത വർഷം എന്ത് ചെയ്യുന്നു, ലാഭം കുറഞ്ഞ വർഷം അത് ഉപയോഗിച്ചിട്ട് ഡിവിഡൻഡ് കൊടുക്കും. ഇൻ ദി ഇയർ ഓഫ് ലോ പ്രോഫിറ്റ് ദ റിസർവ് ഈസ് എമൗണ്ട് ഈസ് യൂസ്ഡ് ഫോർ മെയിൻറ്റെയിൻ റേറ്റ് ഓഫ് ഡിവിഡൻഡ്. അപ്പോൾ ഒരേ വർഷം എല്ലാ വർഷവും ഒരേ ഡിവിഡൻഡ് റേറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യുക, കഴിഞ്ഞ വർഷം മാറ്റി വെച്ച പൈസ ഉപയോഗിക്കാം, കുറഞ്ഞ പ്രോഫിറ്റ് കുറയുന്ന വർഷം. പിന്നെ വരുന്ന വർക്ക്മെൻ കോമ്പൻസേഷൻ റിസർവ് ആണ്. ക്രിയേറ്റഡ് ഫോർ ക്ലെയിംസ് ഓഫ് വർക്കേഴ്സ് ഡ്യൂ ടു ആക്സിഡൻറ്റ്. ഇപ്പോൾ നമ്മൾ ഫാക്ടറിയിലൊക്കെ ആണെങ്കിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യാം, വർക്കേഴ്സിന് ആക്സിഡൻറ്റ് സംഭവിക്കും അല്ലേ. ഇപ്പോൾ ആക്സിഡൻറ്റ് സംഭവിച്ചാൽ എന്ത് ചെയ്യുന്നത്, അവർക്ക് കോമ്പൻസേഷൻ നഷ്ടപരിഹാരം കൊണ്ടു വരും. അപ്പോൾ അതിനുവേണ്ടി ലാഭത്തിനൊരു ഭാഗം മാറ്റി വെക്കാം. അപ്പോൾ അത് വർക്ക്മെൻ കോമ്പൻസേഷൻ ഫണ്ട്, എംപ്ലോയീസിന് ഉണ്ടാകുന്ന ആക്സിഡൻറ്റ് നഷ്ടപരിഹാരം കൊടുക്കാൻ വേണ്ടി ലാഭത്തിനൊരു വിഹിതം മാറ്റി വെക്കാം. ഇൻവെസ്റ്റ്മെൻറ്റ് ഫ്ലക്ച്വേഷൻ ഫണ്ട് എന്ന് പറഞ്ഞാൽ ക്രിയേറ്റഡ് ടു മേക്ക് ഫോർ ഡിക്ലൈൻ ഇൻ ദി വാല്യൂ ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ് ഡ്യൂ ടു മാർക്കറ്റ് ഫ്ലക്ച്വേഷൻസ്. അപ്പോൾ നമ്മളിപ്പോൾ പൈസ, നമ്മളെ പൈസ എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യും. അപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, മാർക്കറ്റിൽ ഉണ്ടാകുന്ന വാല്യൂ, മാർക്കറ്റ് വാല്യൂ ഉണ്ടാകുന്ന വ്യത്യാസം കൊണ്ട് നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ വാല്യൂ കുറയും. അപ്പോൾ അങ്ങനെ കുറയുമ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റിൽ ഫ്ലക്ച്വേഷൻ വരുമ്പോൾ, നമ്മൾ ഗവൺമെൻറ് സെക്യൂരിറ്റീസിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും നമ്മൾ ലാഭം നിക്ഷേപിച്ച് കഴിഞ്ഞാൽ, അതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റിന് വില കുറയുമ്പോൾ അത് ഫ്ലക്ച്വേറ്റ് അത് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കുന്നതാണ് ഇൻവെസ്റ്റ്മെൻറ്റ് ഫ്ലക്ച്വേഷൻ. പിന്നെ വരുന്നത് ഡിബെഞ്ചർ റിഡംഷൻ റിസർവ് ആണ്. ഇപ്പോൾ ഡിബെഞ്ചർ എന്ന് പറഞ്ഞാൽ കടപ്പത്രമാണ്.
നമ്മൾ ജനങ്ങളെ പൊതുജനങ്ങളിലേക്ക് കടം വാങ്ങിക്കും. അപ്പോൾ കടം വാങ്ങിക്കുമ്പോൾ എന്ത് ചെയ്യുക, അത് തിരിച്ചു വിടും. അപ്പോൾ 10 വർഷം അല്ലെങ്കിൽ 20 വർഷത്തേക്കാണ് ഡിബഞ്ചേഴ്സ് വാങ്ങി, കടപ്പത്രം എന്ന് പറയും മലയാളത്തിൽ, കടപ്പത്രം. ഇപ്പോൾ ഡിബഞ്ചർ റിഡംഷൻ റിസർവ് നമ്മളിപ്പോൾ ബാങ്കിൽ നിന്ന് കതർക്കുമ്പോൾ ലോൺ അല്ലേ, ലോൺ എന്ന് പറയും. അപ്പോൾ ലോണിന് എടുക്കുന്നതിന് പകരം പല ആളുകൾക്കും ജനങ്ങൾക്ക് തന്നെ പൈസ കളക്ട് ചെയ്യാം. അപ്പോൾ അതിനെ കളക്ട് ചെയ്യുന്നതാണ് ഡിബഞ്ചർ എന്ന് പറയാം. അപ്പോൾ ജനങ്ങൾക്ക് പൈസ കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പർട്ടിക്കുലർ പീരിയഡ്, ഇപ്പോൾ 10 ഇയേഴ്സ് 20 ഇയേഴ്സ് അതിൻ്റെ കാലാവധി ഉണ്ടാവും. അപ്പോൾ ആ കാലാവധി കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നത്, ഈ പൈസ തിരിച്ചു കൊടുക്കണം. അപ്പോൾ തിരിച്ചു കൊടുക്കാൻ ആ സമയത്ത് എന്തെയ്യൂല, നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇനി ഓരോ വർഷവും കുറച്ച് എമൗണ്ട് അതിന് വേണ്ടി മാറ്റി വെക്കാം. അത് ഡിബഞ്ചർ റിഡംഷൻ റിസർവ്, ദ മീൻസ് റിഡംഷൻ മീൻസ് റീപേയ്മെൻറ്റ്. ഇപ്പോൾ ഡിബഞ്ചർ റീപേ ചെയ്യാൻ വേണ്ടി ഒരു റിസർവ് ക്രിയേറ്റ് ചെയ്യുക, അതിനുവേണ്ടി ഒരു എമൗണ്ട് മാറ്റി വെക്കുക. അതാണ് ഡിബഞ്ചർ റിഡംഷൻ റിസർവ്. പിന്നെ ഓൺ ദ ബേസിസ് ഓഫ് നാച്ചുറൽ ഓഫ് പ്രോഫിറ്റ്, നമ്മൾ മാറ്റിവെക്കുന്ന പ്രോഫിറ്റിന് ബേസിസ് കൊണ്ട് നമുക്ക് 2000 രൂപ, ഒന്ന് റവന്യൂ റിസർവ്. റവന്യൂ റിസർവ് എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മൾ സാധാരണ ബിസിനസ്സിൽ എന്താ, ബിസിനസ്സിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇൻകം എന്താണ്, സെയിൽസാണ് അല്ലേ. അപ്പോൾ സെയിൽസ് ഉണ്ടാകുമ്പോൾ ആ സെയിൽസിൻ്റെ അകത്ത് നിന്ന് ഒരു എമൗണ്ട് മാറ്റി വെക്കാം. അപ്പോൾ അങ്ങനെ മാറ്റി വെക്കുമ്പോൾ റവന്യൂ, റവന്യൂ മീൻസ് സെയിൽ, ക്രിയേറ്റഡ് ഫ്രം റവന്യൂ പ്രോഫിറ്റ് വിച്ച് ഈസ് അറൈസ് ഔട്ട് ഓഫ് നോർമൽ ഓപ്പറേറ്റിംഗ് ആക്ടിവിറ്റീസ് ഓഫ് ബിസിനസ്, ബിസിനസ്സിൻ്റെ സാധാരണ പ്രവൃത്തികൾ, സാധാരണ ദൈനംദിന പ്രവൃത്തികളിലൂടെ ഉണ്ടാകുന്ന ലാഭത്തിൻ്റെ ഒരു ഭാഗം മാറ്റി വയ്ക്കുകയാണെങ്കിൽ അതിനാണ് നമ്മൾ ചെയ്യുക റവന്യൂ റിസർവ്. അപ്പോൾ റവന്യൂ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, റവന്യൂ എന്താണ്, റിക്കറിംഗ് നാച്ചുറൽ റവന്യൂ ഇൻകം അല്ലെ. റവന്യൂ റെസീറ്റ് ആൻഡ് റവന്യൂ പേയ്മെൻസ് നമ്മൾ പറഞ്ഞു. റവന്യൂ റെസീറ്റ്സ് എന്താണ്, എല്ലാ വർഷവും ഉണ്ടാകുന്ന റെസീറ്റ്സ്. ഇപ്പോൾ നമ്മൾ പറഞ്ഞ സെയിൽസ് എല്ലാ വർഷവും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ അതിൽ നിന്നും ഉണ്ടാകുന്ന ലാഭം മാറ്റി വയ്ക്കുകയാണെങ്കിൽ അത് നമ്മൾ ചെയ്യുക റവന്യൂ റിസർവ്. രണ്ടാമതെന്ന് റവന്യൂ റിസർവിൻ്റെ എക്സാമ്പിളാണ് നോക്കുക, ജനറൽ റിസർവ്, നേരത്തെ പറഞ്ഞ വർക്ക്മെൻസ് കോമ്പൻസേഷൻ ഫണ്ട്, ഇൻവെസ്റ്റ്മെൻറ്റ് ഫ്ലക്ച്വേഷൻ ഫണ്ട്, ഡിവിഡൻഡ് ഈക്വലൈസേഷൻ ഫണ്ട്, ഡിബഞ്ചർ റിഡംഷൻ റിസർവ്, ഇതൊക്കെ എന്താണ് റവന്യൂ റിസർവിന് ഉദാഹരണങ്ങളാണ്. രണ്ടാമതെന്ന് ക്യാപിറ്റൽ റിസർവ് ആണ്, ക്രിയേറ്റഡ് ഔട്ട് ഓഫ് ക്യാപിറ്റൽ പ്രോഫിറ്റ് വിച്ച് ഡു നോട്ട് അറൈസ് ഫ്രം നോർമൽ ഓപ്പറേറ്റിംഗ് ആക്ടിവിറ്റീസ്. ഇപ്പം സാധാരണ ആക്ടിവിറ്റീസ്, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ പിന്നെ മെഷീനറി വിൽക്കുന്ന വെച്ചാൽ, പഴയ മെഷീനറി, ഇപ്പം നേരത്തെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു, പക്ഷേ മെഷീനറി വിൽക്കുന്ന പഠിച്ചത്, അപ്പോൾ നമുക്ക് അവിടെ ലോസാണ് വന്നത്. പക്ഷേ ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു 10,000 രൂപ അതായത് അതിൻ്റെ ബാക്കി ഇപ്പം വാല്യൂ ഡിപ്രിസിയേഷൻ ഒക്കെ കഴിച്ച് 10,000 രൂപ ആയിരിക്കാം. അപ്പോൾ അതിൻ്റെ വില 10,000 രൂപയാണ് ഡിപ്രിസിയേഷൻ ഒക്കെ കഴിച്ചിട്ട്. നമ്മൾ ആ മെഷീനറി എന്ത് ചെയ്യുന്നു, 15,000 രൂപയ്ക്ക് വെക്കുന്നു. അപ്പോൾ നമുക്ക് ലാഭം കിട്ടും അല്ലേ. അപ്പോൾ നാട്ടിൽ പ്രോഫിറ്റ് ഈസ് കോൾഡ് ക്യാപിറ്റൽ പ്രോഫിറ്റ്, നമ്മൾ നോർമൽ ആക്ടിവിറ്റീസിലല്ലാതെ ഉണ്ടാകുന്ന ലാഭം നമ്മൾ എന്താ ക്യാപിറ്റൽ പ്രോഫിറ്റ്. അപ്പോൾ ക്യാപിറ്റൽ പ്രോഫിറ്റിൽ നിന്ന് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന റിസർവാണ് ക്യാപിറ്റൽ റിസർവ്. ക്യാപിറ്റൽ പ്രോഫിറ്റ് മീൻ പ്രോഫിറ്റ് അറൈസിങ് ഔട്ട് ഓഫ് അബ്നോർമൽ ആക്ടിവിറ്റീസ്, നമ്മൾ സാധാരണ ആക്ടിവിറ്റീസ് അല്ലാതെ നിന്നും ആക്ടിവിറ്റീസിൽ നിന്നും ഉണ്ടാകുന്ന ലാഭത്തിൽ നിന്നും ഒരു റിസർവ് ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ ദാറ്റ് ഈസ് കോൾഡ് ക്യാപിറ്റൽ റിസർവ്. ഇപ്പം എക്സാമ്പിൾ പറഞ്ഞാൽ പ്രോഫിറ്റ് ഓൺ സെയിൽ ഓഫ് മെഷീനറി, പ്രോഫിറ്റ് ഓൺ സെയിൽ ഓഫ് ഫർണിച്ചർ, ഇതൊക്കെ പഴയ അസറ്റ് വെക്കുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ലാഭം. അതുപോലെ നമ്മളിപ്പോൾ കമ്പനിയുടെ ഷെയർ, ഷെയറിൻ്റെ വില ഇപ്പോൾ 10 രൂപയാണ്, മാർക്കറ്റിൽ അതിൻ്റെ വില 20 രൂപയാണ്. അപ്പോൾ നമുക്ക് 10 രൂപ അധികം കിട്ടും. ആ 10 രൂപ എന്താണ്, ക്യാപിറ്റൽ പ്രോഫിറ്റാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ലാഭത്തിൽ നിന്ന് ക്രിയേറ്റ് ചെയ്യുന്ന റിസർവിനാണ് എന്താ പറയുക ക്യാപിറ്റൽ റിസർവ് എന്ന് പറയാം. ഇപ്പം നോട്ട് അവൈലബിൾ ഫോർ ഡിസ്ട്രിബ്യൂഷൻ ഓഫ് ഡിവിഡൻഡ്, ഇത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ക്യാപിറ്റൽ പ്രോഫിറ്റ് റിസർവ് എന്ത് ചെയ്യാൻ പറ്റില്ല, ഡിവിഡൻഡ് ആയിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റില്ല. റവന്യൂ റിസർവ് നമുക്ക് എന്ത് ചെയ്യാം, ഡിവിഡൻഡ് ആയിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാം, ഓണേഴ്സിന് കൊടുക്കാൻ പറ്റും. പക്ഷേ ഇത് എന്ത് ചെയ്യാൻ പറ്റില്ല, ക്യാപിറ്റൽ റിസർവ് ഓണേഴ്സിന് കൊടുക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റില്ല, പക്ഷേ റവന്യൂ റിസർവ് ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഓണേഴ്സിന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാം. യൂസ് ദ ഫോർ റൈറ്റ് ഓഫ് ക്യാപിറ്റൽ ലോസസ് ഓർ ഇഷ്യൂ ഓഫ് ഡിബഞ്ചേഴ്സ് എക്സെട്രാ. അപ്പോൾ അതിൽ നമുക്ക് എന്താ ക്യാപിറ്റൽ ലോസ്, ഇപ്പോൾ ക്യാപിറ്റൽ ലോസ് എന്നാൽ നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ മെഷീനറി വെക്കുമ്പോൾ നമുക്ക് എന്തായാലും നഷ്ടം ഉണ്ടായി, അപ്പോൾ നികത്താൻ വേണ്ടി ഈ എമൗണ്ട് ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഇഷ്യൂ ഓഫ് ബോണസ് ഷെയർസ്, ബോണസ് ഷെയർസിന് നിലവിലുള്ള ഷെയർ ഹോൾഡേഴ്സിന് എന്തെങ്കിലും എന്ത് ചെയ്യാം, അവർക്ക് പൈസ കൊടുക്കുന്നതിന് പകരം കമ്പനിയുടെ ഷെയർ കൊടുക്കും. അങ്ങനെ ഷെയർ കൊടുക്കുമ്പോൾ അതിന് തുല്യമായ പൈസ നമ്മൾ എന്ത് ചെയ്യണം, കമ്പനിയിൽ അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ അത് അതാണ് ബോണസ് ഷെയർ. ഇപ്പോൾ എക്സാമ്പിള് പ്രീമിയം ഓൺ ഇഷ്യൂ ഓഫ് ഷെയർസ് ഓർ ഡിബഞ്ചേഴ്സ്, നമ്മൾ ഇഷ്യൂ ചെയ്യുന്നതിനകത്ത് പറഞ്ഞ 10 രൂപേൻ്റെ ഷെയർ 20 രൂപയ്ക്ക് കൊടുക്കുന്നു, അതാണ് പ്രീമിയം. പ്രോഫിറ്റ് ഓൺ സെയിൽ ഓഫ് ഫിക്സഡ് അസറ്റ്സ്, നേരത്തെ പറഞ്ഞു അസറ്റ് മെഷീനറി 10,000 രൂപേൻ്റെ മെഷീനറി 15,000 രൂപയ്ക്ക് കൊടുക്കുന്നു. പ്രോഫിറ്റ് ഓൺ റിഡംഷൻ ഓഫ് ഡിബഞ്ചർ, ഡിബഞ്ചർ നമ്മൾ തിരിച്ചു കൊടുക്കുന്ന സമയത്ത് 10,000 രൂപേൻ്റെ ഡിബഞ്ചർ നമ്മൾ 9,000 രൂപയ്ക്ക് തിരിച്ചു കൊടുക്കുന്നു, അപ്പോൾ 1,000 രൂപ ലാഭം. അതേപോലെ റീവാലേഷൻ ഓഫ് ഫിക്സഡ് അസറ്റ്സ് ആൻഡ് ലൈബിലിറ്റീസ്, ഇപ്പോൾ നമ്മൾ ലാൻഡ് 10,000 രൂപയ്ക്ക് ലാൻഡ് വാങ്ങിച്ചു, 10 വർഷം കഴിഞ്ഞപ്പോൾ അതിൻ്റെ വില 20 ലക്ഷമായി, അപ്പോൾ 10 ലക്ഷം രൂപ നമുക്ക് ക്യാപിറ്റൽ പ്രോഫിറ്റാണ്. പ്രോഫിറ്റ് പ്രയോറിറ്റി ഇൻകോർപ്പറേഷൻ, അതായത് നമ്മൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തതിന് മുമ്പ്, ഇപ്പോൾ കമ്പനി ഒക്കെ ആണെങ്കിൽ കമ്പനി സ്റ്റാർട്ട് ചെയ്തതിന് മുമ്പേ ഉണ്ടാകുന്ന ലാഭം. ഇപ്പോൾ പ്രോഫിറ്റ് ഓൺ റീഇഷ്യൂ ഓഫ് ഫോർഫിറ്റ് ഷെയർ, ഫോർഫിറ്റ് ഷെയർ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ കമ്പനിയുടെ ഷെയർ ഇഷ്യൂ ചെയ്താൽ ചില ഷെയർ ഹോൾഡേഴ്സ് പൈസ ഇറക്കില്ല, അത് ചില ഷെയർ ഒന്നും ക്യാൻസൽ ചെയ്യും, പിന്നെ അത് വീണ്ടും അത് കമ്പനി തിരിച്ചത് വീണ്ടും എന്ത് ചെയ്യും,
വീണ്ടും ഇഷ്യൂ ചെയ്യും. അപ്പോൾ വീണ്ടും ഇഷ്യൂ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ലാഭമാണ് പ്രോഫിറ്റ് ഓൺ റീ ഇഷ്യൂ ഓഫ് ഫോർഫിറ്റ് ഷെയർസ്. അപ്പോൾ ഇതൊക്കെ എന്നത് ക്യാപിറ്റൽ റിസർവിന് എക്സാമ്പിളാണ്. അപ്പോൾ അതിന് ഡിഫറൻസ് നോക്കാം, റവന്യൂ റിസർവ് ആൻഡ് ക്യാപിറ്റൽ റിസർവ്. അപ്പോൾ റവന്യൂ റിസർവ് സോഴ്സ് ഓഫ് ക്രിയേഷൻ, നമ്മളത് ക്രിയേറ്റ് ഔട്ട് ഓഫ് റവന്യൂ പ്രോഫിറ്റ് ആണ് ഫ്രം നോർമൽ ആക്ടിവിറ്റീസ്. റവന്യൂ റിസർവ് എന്ന് പറയുമ്പോൾ നോർമൽ ആക്ടിവിറ്റീസ്, സാധാരണ പ്രവർത്തനങ്ങളിലൂടെ ഉണ്ടാകുന്ന ലാഭത്തിൻ്റെ ഭാഗം മാറ്റിവെക്കുന്നതാണ് റവന്യൂ റിസർവ് എന്ന് പറയാം. ക്യാപിറ്റൽ റിസർവ് എന്നാൽ ക്രിയേറ്റഡ് ഔട്ട് ഓഫ് ക്യാപിറ്റൽ പ്രോഫിറ്റ് നോട്ട് ഫ്രം നോർമൽ ആക്ടിവിറ്റീസ്. നമ്മൾ നേരത്തെ പറഞ്ഞു നോർമൽ ആക്ടിവിറ്റീസ് അല്ല, ഇപ്പോൾ സെയിൽ ഓഫ് ഫിക്സഡ് അസറ്റ്, മറ്റേതെന്താണ് സെയിൽസ്, സാധാരണ സെയിൽ ഓഫ് ഗുഡ്സ്, സാധനങ്ങൾ വിറ്റ് കിട്ടുന്ന ലാഭത്തിൻ്റെ അകത്ത് ഉണ്ടാകുന്ന റിസർവാണ് റവന്യൂ റിസർവ്. ക്യാപിറ്റൽ റിസർവ് എന്ന് സാധാരണ നോർമലായിട്ടുള്ള പ്രവൃത്തിയിൽ നിന്ന് അല്ലാതെ ഉണ്ടാകുന്ന ലാഭം, അതിൽ നിന്ന് നമ്മൾ റിസർവ് ക്രിയേറ്റ് ആണെങ്കിൽ ക്യാപിറ്റൽ റിസർവ് കഴിയും. പിന്നെ വരുന്നത് പർപ്പസ്. റവന്യൂ റിസർവ് നമുക്കറിയാം ടു സ്ട്രെങ്തൻ ഫിനാൻഷ്യൽ പൊസിഷൻ, ബിസിനസ്സിൻ്റെ എന്താണ് സാമ്പത്തിക നില മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് റവന്യൂ റിസർവ് ക്രിയേറ്റ് ചെയ്യുന്നത്. ക്യാപിറ്റൽ റിസർവ് ഈസ് ടു കംപ്ലയൻസ് വിത്ത് ലീഗൽ റിക്വയർമെൻറ്റ്സ്. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ വർക്ക്മാൻ കോമ്പൻസേഷൻ ഫണ്ട്, വർക്കേഴ്സിന് ഉണ്ടാകുന്ന കോമ്പൻസേഷൻ കൊടുക്കാൻ വേണ്ടിയാണ് വർക്ക്മാൻ കോമ്പൻസേഷൻ. അപ്പോൾ അത് നിയമപരമായിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ ചില നിയമപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ക്യാപിറ്റൽ റിസർവ് ക്രിയേറ്റ് ചെയ്യുന്നത്. റവന്യൂ റിസർവ് എന്ന് പറയുമ്പോൾ നമ്മുടെ ബിസിനസ്സിൻ്റെ സാമ്പത്തിക നില മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. യൂസേജ്, സ്പെസിഫിക് റവന്യൂ ആണെങ്കിൽ ഫോർ ദാറ്റ് പർപ്പസ് ഓൺലി. നമ്മൾ പറഞ്ഞത് റവന്യൂ റിസർവ് രണ്ട് ഇതുണ്ട്, ജനറൽ റിസർവ് ഉണ്ട്, സ്പെസിഫിക് റിസർവ് ഉണ്ട്. ജനറൽ റിസർവ് ആണെങ്കിൽ നമുക്ക് എന്തിനു എന്ത് ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാം, സ്പെസിഫിക് റിസർവ് ആണെങ്കിൽ ആ ഒരു പർട്ടിക്കുലർ ആവശ്യത്തിന് വേണ്ടി മാത്രമേ ഉപയോഗിക്കാൻ പറ്റൂ. ഈ ക്യാപിറ്റൽ റിസർവ് ആണെങ്കിൽ ഫോർ സ്പെസിഫിക് പർപ്പസ് ആസ് പ്രൊവൈഡഡ് ഇൻ ദ ലോ. നേരത്തെ നമ്മൾ പറഞ്ഞു വർക്ക്മെൻ കോമ്പൻസേഷൻ ഫണ്ട് അതുപോലുള്ള ഫണ്ടുകളൊക്കെ എന്താണ് ആ ഒരു ആവശ്യത്തിന് വേണ്ടി മാത്രമേ ഉപയോഗിക്കാൻ പറ്റൂ. എന്ത് ആവശ്യത്തിന് വേണ്ടിയാണ് ക്രിയേറ്റ് ചെയ്ത്, ക്യാപിറ്റൽ റിസർവ് ആകുമ്പോൾ ഒരു പർട്ടിക്കുലർ ആവശ്യം ഉണ്ടാവും, ആവശ്യത്തിന് വേണ്ടി നിയമപരമാരം പറയുന്ന നിയമപരമായിട്ട് പറയുന്ന ആവശ്യങ്ങളും ആ ആവശ്യങ്ങൾക്ക് മാത്രമേ ഉപയോഗിക്കാൻ പറ്റൂ. ഇപ്പോൾ ഇമ്പോർട്ടൻസ് ഓഫ് റിസർവ്, സെറ്റ് അപ്പ് സം മെക്കാനിസം ടു പ്രൊട്ടക്ട് ഇറ്റ്സെൽഫ് ഫ്രം ദി കോൺസിക്വൻസസ് ഓഫ് അൺനോൺ എക്സ്പെൻസസ് ആൻഡ് ലോസസ് വിച്ച് മേ ബി ഇൻകേർഡ് ഇൻ ഫ്യൂച്ചർ. അതായത് ബിസിനസ്സിനകത്ത് ഭാവിയിൽ എന്താ നമ്മൾ പ്രതീക്ഷിക്കാതെ വരുന്ന ചില നഷ്ടങ്ങൾ, അത് എന്താ അങ്ങനെയുള്ള അതുമായി ബന്ധപ്പെടുന്ന കോൺസിക്വൻസ് പ്രത്യാഘാതങ്ങൾ നികത്തുന്നതിന് വേണ്ടി അതുമായി അല്ലെ അത് എന്താ ഫേസ് ചെയ്യുന്നതിന് വേണ്ടിയാണ് റിസർവ് ക്രിയേറ്റ് ചെയ്യുന്നത്. അതായത് നമുക്ക് പ്രതീക്ഷിക്കാതെ പല പ്രശ്നങ്ങളും വരാം ബിസിനസ്സിനകത്ത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി നമ്മൾ ലാഭത്തിൻ്റെ ഒരു എമൗണ്ട് മാറ്റി വെക്കുന്നതിനാണ് തുടർന്ന് റിസർവ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. റിഡ്യൂസസ് ദ എമൗണ്ട് ദാറ്റ് ക്യാൻ ബി ഡ്രോൺ ബൈ ദ പ്രൊപ്രൈറ്റേഴ്സ് ആസ് പ്രോഫിറ്റ് ഇൻ ദ ഓർഡർ ടു കൺസേർവ് ബിസിനസ് റിസോഴ്സസ് ടു മേക്ക് സെർട്ടൻ സിഗ്നിഫിക്കൻറ്റ് ഡിമാൻഡ്സ് ഇൻ ഫ്യൂച്ചർ. അതായത് ബിസിനസ്സിലാതെ ബിസിനസ് ലാഭം ഉണ്ടെങ്കിൽ ലാഭത്തിനൊരു ഭാഗമാണ് നമ്മൾ റിസർവായി മാറ്റി വെക്കുന്നത്. അപ്പോൾ ഓണേഴ്സിന് കിട്ടാനുള്ള പ്രോഫിറ്റ് കുറയും. അപ്പോൾ ബിസിനസ്സിലെ ഓണേഴ്സിന് ലഭിക്കുന്ന പ്രോഫിറ്റിൻ്റെ എമൗണ്ട് കുറയ്ക്കാൻ സാധ്യതയുണ്ട്. എമൗണ്ട് ഓഫ് റിസർവ് ക്യാൻ ബി യൂസ്ഡ് ഫോർ എന്ന് പറഞ്ഞ് മീറ്റിംഗ് ഫ്യൂച്ചർ കണ്ടിന്യൂസ്, ഭാവിയിൽ നമുക്കുണ്ടാകുന്ന എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കാം. രണ്ടാമത് സ്ട്രെങ്തനിങ് ദ ജനറൽ ഫിനാൻഷ്യൽ പൊസിഷൻ ഓഫ് ദ ബിസിനസ്, ബിസിനസ്സിൻ്റെ പൊതുവായിട്ടുള്ള സാമ്പത്തിക നില മെച്ചപ്പെടുന്നതിന് വേണ്ടി ഉപയോഗിക്കാം. അതുപോലെ തന്നെ റിഡീമിങ് എ ലോങ് ടേം ലയബിലിറ്റി ലൈക്ക് ഡിബെഞ്ചേഴ്സ്, ലോങ് ടേം ലയബിലിറ്റീസ് ദീർഘകാലമായിട്ടുള്ള കടങ്ങൾ നികത്തുന്നതിന് വേണ്ടി ഉപയോഗിക്കാം. ഡിബെഞ്ചർ റിഡംഷൻ റിസർവ് പോലെ എന്ത് ചെയ്യാം ലോങ് ടേം ലയബിലിറ്റീസ് പേ ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കാം. പിന്നെ സീക്രട്ട് റിസർവ് ആണ്, സീക്രട്ട് റിസർവ് എന്ന് വെച്ചാൽ ഇറ്റ് ഈസ് ക്രിയേറ്റഡ് ബൈ ചാർജിങ് ഹയർ ഡിപ്രിസിയേഷൻ പ്രൊവിഷൻ ഫോർ ബാഡ് ഡെറ്റ്സ് എക്സെട്ര ദാൻ റിക്വയർഡ്. അപ്പോൾ നമ്മളിപ്പോൾ സാധാരണ രീതിയിൽ ഡിപ്രിസിയേഷൻ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമുക്കറിയാം പ്രോഫിറ്റ് കുറയും അല്ലേ. അപ്പോൾ നോർമലായിട്ട് എന്താ ഒരു റേറ്റ് ഓഫ് ഡിപ്രിസിയേഷൻ ഉണ്ടാവും ഓരോ അസറ്റിനും. അപ്പോൾ അതിൽ കൂടുതൽ എന്താ ഡിപ്രിസിയേഷൻ ചാർജ് ചെയ്യുക. അപ്പോൾ കൂടുതൽ ഡിപ്രിസിയേഷൻ ചാർജ് ചെയ്യുമ്പോൾ നമ്മൾ പ്രോഫിറ്റ് കുറച്ച് കാണിക്കും. അപ്പോൾ നമുക്ക് പക്ഷേ നമ്മളെന്താ ആക്ച്വലി അത്രയും പ്രോഫിറ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മളെന്താ ഒരു സീക്രട്ടായിട്ട് ഒരു എമൗണ്ട് മാറ്റി വെക്കാം. അപ്പോൾ ഈ എമൗണ്ട് നമുക്ക് ഡിപ്രിസിയേഷൻ ആവശ്യമുണ്ട്. ഫോർ എക്സാമ്പിൾ 10,000 ഡിപ്രിസിയേഷൻ വേണ്ട ഓരോ വർഷം നമ്മൾ 20,000 വെച്ച് ഡിപ്രിസിയേഷൻ ചാർജ് ചെയ്യും. അപ്പോൾ ഒരു 10,000 നമുക്ക് എന്താ അങ്ങോട്ട് മാറ്റി വെക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ മാറ്റി വെക്കുന്നത് സീക്രട്ട് റിസർവ് എന്ന് പറയും. സീക്രട്ട് റിസർവ് ഡസ് നോട്ട് അപ്പിയർ ഇൻ ദ ബാലൻസ് ഷീറ്റ്, അത് നമ്മൾ എന്താ ബാലൻസ് ഷീറ്റിലോ മറ്റേ കണക്കുകളിലോ കാണില്ല. റിഡ്യൂസസ് ദ ഡിസ്ക്ലോസ് ദ പ്രോഫിറ്റ് ആൻഡ് ഓൾസോ ദ ടാക്സ് ലയബിലിറ്റി, അത് നമ്മുടെ മൊത്തം ലാഭം കുറയും. നമ്മൾ നേരത്തെ പറഞ്ഞ ഡിപ്രിസിയേഷൻ കൂടുതൽ കാണിക്കുക, അപ്പോൾ ലാഭം മൊത്തം ലാഭം നമ്മൾ കുറയും, അപ്പോൾ ടാക്സ് ലയബിലിറ്റിയും കുറയും.
എന്ന് പറഞ്ഞാൽ മെർജ്ഡ് വിത്ത് പ്രോഫിറ്റ്സ് ഡ്യൂറിങ് ദ ലീൻ പ്രോഫിറ്റ് പീരിയഡ്സ് ടു ഷോ ഇംപ്രൂവ്ഡ് പ്രോഫിറ്റ്സ്. അതായത് നമുക്ക് ചില സമയങ്ങളിൽ എന്താ തീരെ പ്രോഫിറ്റ് കുറഞ്ഞ വർഷങ്ങളാണ്, അപ്പോൾ ഈ പ്രോഫിറ്റ് സ്റ്റിക്കർ റിസർവ് നമ്മൾ പ്രോഫിറ്റ് കൂട്ടി കാണിക്കാൻ വേണ്ടി ഉപയോഗിക്കാം, അതുമായിട്ട് മെർജ് ചെയ്യാം, അതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. സീക്രട്ട് റിസർവ്സ് ക്യാൻ ബി ക്രിയേറ്റഡ് ബൈ അണ്ടർ ഇവാലുവേഷൻ ഓഫ് ഇൻവെൻട്രീസ് ഓഫ് സ്റ്റോക്ക്. അതായത് സ്റ്റോക്കിൻ്റെ വില നമ്മൾ കുറച്ച് കാണിക്കാം, കുറച്ച് കാണിക്കുമ്പോൾ നമ്മളെന്താവും ചിലവ് കുറയും, അപ്പോൾ നമ്മൾ ലാഭം കൂടുതലായിട്ട് കാണിക്കും. അതാണ് ഒന്ന്. രണ്ട്, ചാർജിങ് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ ടു പ്രോഫിറ്റ് ലോസ് അക്കൗണ്ട്. നമ്മൾ സാധാരണ റവന്യൂ എക്സ്പെൻസ് മാത്രമാണ് പ്രോഫിറ്റ് ലോസ് അക്കൗണ്ട് ചാർജ് ചെയ്യുക, അപ്പോൾ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ കൂടി കാണുമ്പം നമ്മൾ എക്സ്പെൻസ് എന്താ കൂടും, കൂടുമ്പോൾ ചില ലാഭം കുറഞ്ഞതായിട്ട് വരും, അപ്പോൾ ഒരു എമൗണ്ട് നമ്മളങ്ങോട്ട് മാറ്റി വരും. അതുപോലെ മേക്കിംഗ് എക്സസീവ് പ്രൊവിഷൻ ഫോർ ഡൗട്ട്ഫുൾ ഡെറ്റ്സ്. നമ്മൾ ഡൗട്ട്ഫുൾ ഡെറ്റ്സ് എന്നൊക്കെ പറഞ്ഞു ഒരു നിശ്ചിത ശതമാനം ക്രിയേറ്റ് ചെയ്യണം, പക്ഷേ അതിൽ കൂടുതൽ എന്താ പ്രൊവിഷൻ ക്രിയേറ്റ് ചെയ്യാം, അപ്പോൾ പ്രൊവിഷൻ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മളൊരു എമൗണ്ട് എന്താ മാറ്റി വെക്കുകയാണ്, അപ്പോൾ അതും നമുക്ക് സീക്രട്ട് റിസർവ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഷോയിങ് കണ്ടിൻജൻസ് ലയബിലിറ്റീസ് ആസ് ആക്ച്വൽ ലയബിലിറ്റീസ്. നമ്മൾ കണ്ടിൻജൻ ലയബിലിറ്റീസ് നമുക്ക് ഭാവി ഉണ്ടാകാൻ സാധ്യതയുള്ള ലയബിലിറ്റി നമ്മൾ ഇപ്പം ആക്ച്വൽ ലയബിലിറ്റീസ് ആയിട്ട് കാണിക്കാം. അപ്പോൾ ലയബിലിറ്റീസ് കാണിക്കുമ്പോൾ അതാവും നമ്മുടെ ലാഭത്തിൻ്റെ എമൗണ്ട് കുറയും, അപ്പോൾ ഒരു എമൗണ്ട് നമുക്ക് സീക്രട്ടായിട്ട് മാറ്റി വെക്കാൻ പറ്റും. അപ്പം ഇത്രയും കാര്യങ്ങളാണ് റിസർവ്സ് ആൻഡ് പ്രൊവിഷൻസിൽ വരുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ പ്രൊവിഷൻ എന്താണ്, ഇതിൻ്റെ ആവശ്യകത എന്താണ്, അതുപോലെ തന്നെ റിസർവ് എന്തിനു വേണ്ടിയാണ് റിസർവ് ക്രിയേറ്റ് ചെയ്യുന്നത് എന്നീ കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞിരിക്കുന്നത്. ഈ ക്ലാസ് ശ്രദ്ധിച്ചതിന് നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.